മഹത്വത്തിനും സ്തോത്രയാഗത്തിനും യോഗ്യൻ, മഹത്വത്തിനും സ്തോത്രയാഗത്തിനും യോഗ്യനെല്ലാ നാളും. തീക്കൽ മഴ ഹിമം ആഴിക്കോടും കാറ്റിവ, തീക്കൽ മഴ ഹിമം ആഴിക്കോടും കാറ്റിവ. പർവ്വതങ്ങൾ എല്ലാ കുന്നുമലകളും, പർവ്വതങ്ങൾ എല്ലാ കുന്നുമലകളും വാഴ്ത്തിയിടട്ടെ. മഹത്വമേ മഹത്വമേ മഹത്വം തന്നാമത്തിന് യേശുവേ. മഹത്വമേ മഹത്വമേ മഹത്വം തന്നാമത്തിന്. ആമേൻ. മഹത്വത്തിനും സ്തോത്രയാഗത്തിനും യോഗ്യൻ, മഹത്വത്തിനും സ്തോത്രയാഗത്തിനും യോഗ്യനെല്ലാ നാടും. മഹത്വത്തിനും മഹത്വത്തിനും സ്തോത്രയാഗത്തിനും യോഗ്യൻ, മഹത്വത്തിനും സ്തോത്രയാഗത്തിനും യോഗ്യനെല്ലാ നാടും. തീക്കൽ മഴ ഹിമം ആഴിക്കോടും കാറ്റിവ, തീക്കൽ മഴ ഹിമം ആഴിക്കോടും കാറ്റിവ. ഓ പർവ്വതങ്ങൾ എല്ലാ കുന്നുമലകളും, പർവ്വതങ്ങൾ എല്ലാ കുന്നുമല ഓ വാഴ്ത്തിയിടട്ടെ. മഹത്വമേ മഹത്വമേ മഹത്വം തന്നാമത്തിന്. ഹല്ലേലൂയ. മഹത്വമേ മഹത്വമേ മഹത്വം തന്നാമത്തിന്. ആമേൻ. മഹത്വത്തിനും സ്തോത്രയാഗത്തിനും യോഗ്യൻ, മഹത്വത്തിനും സ്തോത്രയാഗത്തിനും യോഗ്യനെല്ലാ നാളും. ഹല്ലേലൂയ. മഹത്വത്തിനും സ്തോത്രയാഗത്തിനും യോഗ്യൻ, മഹത്വത്തിനും സ്തോത്രയാഗത്തിനും യോഗ്യനെല്ലാ നാടും. പറവകൾ മൃഗജാതി ഇഴയുന്ന ജന്തുക്കളും, പറവകൾ മൃഗജാതി ഇഴയുന്ന ജന്തുക്കളും. ആമേൻ ആമേൻ. രാജാക്കൾ മഹത്തുക്കൾ പ്രഭുക്കന്മാർ വംശക്കാർ, രാജാക്കൾ മഹത്തുക്കൾ പ്രഭുക്കന്മാർ വംശക്കാർ രക്ഷകനേ. മഹത്വമേ മഹത്വമേ മഹത്വം. ഹല്ലേലൂയ. മഹത്വമേ മഹത്വമേ മഹത്വം തന്നാമത്തിന്. ആമേൻ. മഹത്വത്തിനും സ്തോത്രയാഗത്തിനും യോഗ്യൻ, മഹത്വത്തിനും സ്തോത്രയാഗത്തിനും യോഗ്യനെല്ലാ നാളും. മഹത്വത്തിനും മഹത്വത്തിനും സ്തോത്രയാഗത്തിനും യോഗ്യൻ, മഹത്വത്തിനും സ്തോത്രയാഗത്തിനും യോഗ്യനെല്ലാ നാളും. ഓ ബാലന്മാർ വൃദ്ധന്മാർ യുവതികൾ യുവാക്കന്മാരും. ആമേൻ ആമേൻ. ബാലന്മാർ വൃദ്ധന്മാർ യുവതികൾ യുവാക്കന്മാരും. തപ്പുകൾ കിന്നരം കൈ താളമേളം, തപ്പുകൾ കിന്നരം കൈ താളമേളം താൽ വാഴ്ത്തിയിടട്ടെ. മഹത്വമേ മഹത്വമേ മഹത്വം തന്നാമത്തിന്. ആമേൻ. മഹത്വമേ ആരാധന. ആമേൻ ആമേൻ. യാഗത്തിനും യോഗ്യൻ, മഹത്വത്തിനും സ്തോത്രയാഗത്തിനും യോഗ്യനെല്ലാ. ഓ മഹത്വത്തിനും സ്തോത്രയാഗത്തിനും യോഗ്യൻ, മഹത്വത്തിനും സ്തോത്രയാഗത്തിനും യോഗ്യനെല്ലാ നാളും. മഹത്വത്തിനും മഹത്വത്തിനും സ്തോത്രയാഗത്തിനും യോഗ്യൻ, മഹത്വത്തിനും സ്തോത്രയാഗത്തിനും യോഗ്യനെല്ലാ നാളും. ആമേൻ. മുട്ടോളമല്ല അരയോളം പോരാ, വലിയൊരു ജീവ നദിയൊഴുക്കാം. മുട്ടോളമല്ല അരയോളം പോരാ, വലിയൊരു ജീവ നദിയൊഴുക്കാം. നിധിയിട്ടല്ലാതെ കടപ്പാൻ വയ്യാത്ത നീരുറവ ഇന്നു ദൂര. പ്രാർത്ഥനയോടെ. നിധിയിട്ടല്ലാതെ കടപ്പാൻ വയ്യാത്ത തുറക്കുനാഥ. പെന്തക്കോസ്തിൻ നാളിൽ മുൻമഴ പെയ്യിച്ച പരമപിതാവേ പിന്മഴ നൽകാം. പെന്തക്കോസ്തിൻ നാളിൽ മുൻമഴ പെയ്യിച്ച പരമപിതാവേ പിന്മഴ നൽകേണം. മാലിന്യം മാറേണം,
നിഞ്ചനമുണർന്നു വേല ചെയ്യുവാൻ. പിന്മഴ നൽകേണം, മാലിന്യം മാറേണം, നിഞ്ചനമുണർന്നു വേല. ചലിക്കുന്ന എല്ലാ പ്രാണികളും ഇന്ന് ചലനമുണ്ടാക്കി ജീവൻ പ്രാപിപ്പാൻ. ചലിക്കുന്ന എല്ലാ പ്രാണികളും ഇന്ന് ചലനമുണ്ടാക്കി ജീവൻ പ്രാപിപ്പാൻ. ആമേൻ. ചൈതന്യം നൽകേണം, നവജീവൻ, ഒരു പുതിയ ജീവൻ ആശ്വസിച്ചിടാൻ. ചൈതന്യം നൽകേണം, നവജീവൻ വേണം, നിത്യതയിലെത്തി ആശ്വസിച്ചിടാൻ. പെന്തക്കോസ്തിൻ നാളിൽ മുൻമഴ പെയ്ച്ച പരമപിതാവേ പിന്മഴ നൽകാം. പെന്തക്കോസ്തിൻ നാളിൽ മുൻമഴ പെയ്ച്ച പരമപിതാവേ. സൈന്യത്താലുമല്ല ശക്തിയാലുമല്ല ദൈവത്തിന്റെ ആത്മശക്തിയാലത്രേ. സൈന്യത്താലുമല്ല, ഓ ദൈവത്തിന്റെ ആത്മശക്തിയാലത്രേ. ആത്തുപാടി സ്തുതിക്കാം, ഹല്ലേലൂയ പാടാം, ആണിക്കല്ലു കയറ്റാം, ദൈവസഭ പണിയാം. ആത്തുപാടി സ്തുതിക്കാം, ഹല്ലേലൂയ പാടാം, ആണിക്കല്ലു കയറ്റാം, ദൈവസഭ പണിയാം. പെന്തക്കോസ്തിൻ നാളിൽ മുൻമഴ പെയ്ച്ച, ഓ എല്ലാവരും ആത്മാവിൽ പാടാം. ഓ പെന്തക്കോസ്തിൻ നാളിൽ മുൻമഴ പെയ്ച്ച പരമപിതാവേ. ആമേൻ. പിന്മഴ നൽകേണം, മാലിന്യം മാറേണം, നിഞ്ചനമുണർന്നു വേല ചെയ്യുവാൻ. പിന്മഴ നൽകേണം, മാലിന്യം മാറേണം, നിഞ്ചനമുണർന്നു വേല ചെയ്യുവാൻ. സൈന്യത്താലുമല്ല ശക്തിയാലുമല്ല ദൈവത്തിന്റെ ആത്മ. ആമേൻ, ആമേൻ. സൈന്യത്താലുമല്ല യേശുവേ. ആത്തുപാടി സ്തുതിക്കാം, ഹല്ലേലൂയ പാടാം, ആണിക്കല്ലു കയറ്റാം, ദൈവസഭ പണിയാം. ആത്തുപാടി സ്തുതിക്കാം, ഹല്ലേലൂയ പാടാം, ആണിക്കല്ലു കയറ്റാം, ദൈവസഭ. ആമേൻ. ആത്തുപാടി സ്തുതിക്കാം, ഹല്ലേലൂയ പാടാം, ആണിക്കല്ലു കയറ്റാം, ദൈവസഭ. ഓ ആത്തുപാടി സ്തുതിക്കാം ആത്മനിറവോടെ. ഹല്ലേലൂയ. പെന്തക്കോസ്തിൻ നാളിൽ മുൻമഴ പെയ്ച്ച പരമപിതാവേ പിന്മഴ നൽകാം. പെന്തക്കോസ്തിൻ നാളിൽ മുൻമഴ പെയ്ച്ച പരമപിതാവേ പിന്മഴ നൽകാം. പിന്മഴ നൽകേണം, മാലിന്യം മാറേണം, നിഞ്ചനമുണർന്നു. ആമേൻ. പിന്മഴ നൽകേണം. ഇന്ന് പകൽക്കാലം ആത്മാവിന്റെ വലിയ ശക്തി. ഓ ഹല്ലേലൂയ. പരിശുദ്ധ ആത്മാവിന്റെ നിറവാർന്ന സാന്നിധ്യം, സ്വർഗത്തിലെ ദൈവത്തിന്റെ ആനന്ദ നദിയുടെ ഒഴുക്ക് ഈ പകൽക്കാലം ആരാധനയുടെ നടുവിലുണ്ട്. വിശ്വാസത്തോടെ അവൻ ഏറ്റെടുത്ത് ദൈവത്തെ മഹത്വപ്പെടുത്താം. ദാഹത്തോടെ, ആത്മനിറവോടെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മ ശക്തിയോടെ കർത്താവിന്റെ ജനം ആത്മാവിൽ അവനെ ആരാധിക്കാം. സൈന്യത്താലല്ല ശക്തിയാലല്ല എന്റെ ആത്മാവിനാൽ തന്നെ എന്നരുളി ചെയ്തവന്റെ നിറവാർന്ന സാന്നിധ്യം. ഓ ഹല്ലേലൂയ. പ്രതികൂലങ്ങളെ തകർക്കുന്ന, കോട്ടകളെ ഇടിക്കുന്ന, വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച യേശുവിൻ അധികാരമുള്ള നാമത്തിൽ ഇന്ന് പകൽക്കാലം ശക്തിയോടെ പ്രവഹിക്കട്ടെ. എല്ലാ വരൾച്ചകൾ മാറട്ടെ, എല്ലാ നിരാശകൾ മാറട്ടെ, സമൃദ്ധി വെളിപ്പെടട്ടെ. യേശുവിന്റെ നാമത്തിൽ ആത്മീകമായ പുഷ്ടി വെളിപ്പെടട്ടെ. ആരാധന, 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 ആരാധന. അധരങ്ങളെ തുറന്ന് ആത്മനിറവോടെ കർത്താവിന്റെ മക്കൾ കരങ്ങളെ അടിച്ച് യേശുവിന്റെ മഹത്വം കൊടുക്കാം. ഇന്ന് പകലിൽ ദൈവത്തിന്റെ സാന്നിധ്യം, ആമേൻ, മുഖങ്ങളെ തകർക്കുന്ന ദൈവത്തിന്റെ അഭിഷേകം ഇന്ന് പകൽ ഈ ആലയത്തിൽ വ്യാപരിക്കുന്നു. ഏറ്റെടുത്ത് ദൈവത്തിന്റെ മഹത്വം കൊടുക്കാം. ഹല്ലേലൂയ. പ്രൈസ് ഗോഡ്, പ്രൈസ് ഗോഡ്, പ്രൈസ് ഗോഡ്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ദൈവമക്കൾ ശ്രദ്ധിച്ചാട്ടെ.
അവൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അസാധാരണമായ നിലയ്ക്ക് ദൈവസഭയിൽ ഇന്ന് പകൽക്കാലം വ്യാപരിക്കുന്നുണ്ട്. അഭിഷേക പുഷ്ടി, അവൻ സ്തോത്ര പുഷ്ടി നിമിത്തം അവൻ നുഖങ്ങൾ തകർക്കുന്ന അളവിൽ അവൻ ശത്രുവായി പിശാച് വെച്ചിരിക്കുന്ന സകല നുഖങ്ങളെ തകർക്കുന്ന ഒരു അഭിഷേകം അവൻ അത് പകരപ്പെട്ടിരിക്കുന്ന തന്റെ ജനത്തിന് മേലാണ്. ഇന്ന് പകല അധികാരം ഏറ്റെടുക്കുന്നവർ ആ കരങ്ങളെ ഉയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. യേശുവിന്റെ മഹത്വം കൊടുക്കാം. ഹല്ലേലൂയ. കർത്താവിന്റെ സന്നിധിയിൽ നമ്മുടെ കണ്ണുകൾ ഒരിക്കൽ കൂടെ അടച്ച് ദൈവത്തിന് മുമ്പാകെ അവിടുത്തെ മഹത്വം ആത്മാവിൽ കണ്ടുകൊണ്ട് അവിടുത്തെ നാമത്തെ നമുക്ക് ആരാധിക്കാം. യേശുവേ, ഇന്ന് പകൽക്കാലം അങ്ങയുടെ തേജസ് ഞങ്ങളൊന്ന് കാണട്ടെ. അപ്പാ, ഞങ്ങളുടെ കണ്ണുകൾ കാണേണ്ടത് ഈ ലോകത്തിലെ മറ്റെന്തിനേക്കാൾ ഉപരിയായി അങ്ങയുടെ മഹത്വമാണ്. ഇന്ന് പകലിൽ ദൈവം നമ്മുടെ കണ്ണുകൾക്ക് ആ ദർശനം തരട്ടെ. ആ ശക്തി ഇന്ന് പകൽക്കാലം നാം അനുഭവിക്കുവാൻ ഇടയാകട്ടെ. ആത്മാവിൽ അവിടുത്തെ നാമത്തെ നമുക്ക് ആരാധിക്കാം. യേശുവേ, ആരാധന. ഹല്ലേലൂയ. പരിശുദ്ധൻ പരിശുദ്ധനേ, മഹത്വം തൻ നാമത്തിന്. ആമേൻ. വിശുദ്ധിയിൽ ഭയങ്കരനേ, വണങ്ങുന്നു തിരുസന്നിധി. പരിശുദ്ധൻ പരിശുദ്ധനേ, മഹത്വം തൻ നാമത്തിന്. മഹത്വം തൻ നാമത്തിന്. വിശുദ്ധിയിൽ ഭയങ്കരനേ, വണങ്ങുന്നു തിരുസന്നിധി. രണ്ട് കരങ്ങൾ ഉയർത്തി ആരാധിക്കുന്നു അങ്ങയെ മാത്രം, കുമ്പിടുന്നു തിരുപാദപീഠേ, ഉയർത്തിയിടും ഞാൻ തിരുനാമം. അഖിലം നീ മാത്രം യേശുവേ. ആരാധിക്കും ആരാധിക്കുന്നു അങ്ങയെ മാത്രം, കുമ്പിടുന്നു തിരുപാദപീഠേ, ഉയർത്തിയിടും ഞാൻ തിരുനാമം. അഖിലം നീ മാത്രം യേശുവേ. എൻ കർത്താവിൻ മഹത്വം, എൻ കർത്താവിൻ മഹത്വം ആർക്കും വർണ്ണിക്കാം. എൻ കർത്താവിൻ തേജസ്സേ ആർക്കും ദർശിക്കാം. ഒരിക്കൽ കൂടെ ചേർന്ന് പാടാം. എൻ കർത്താവിൻ മഹത്വം ആർക്കും വർണ്ണിക്കാം. എൻ കർത്താവിൻ തേജസ്സേ ആർക്കും ദർശിക്കാം. യേശുവേ, നിനക്ക് തുല്യനായി, നിനക്കു തുല്യനായി നീ മാത്രമേശുവേ, നീ മാത്രം, നീ മാത്രം യേശുവേ. നിനക്കു തുല്യനായി നീ മാത്രമേശുവേ, നീ മാത്രം യേശുവേ. എല്ലാവരും ആരാധിക്കാം. ആരാധിക്കുന്നു അങ്ങയെ മാത്രം, കുമ്പിടുന്നു തിരുപാദപീഠേ, ഉയർത്തിയിടും ഞാൻ തിരുനാമം. അഖിലം നീ മാത്രം യേശുവേ.
കർത്താവിനെ ആരാധിക്കാം. ഹല്ലേലൂയ. ആരാധന ആരാധന. ഒരുമിച്ച് പാടാം. യേശുവേ ആരാധന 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 ആരാധന. ഇന്ന് പകൽ വിശുദ്ധ കരങ്ങൾ അടിച്ചുകൊണ്ട് ദൈവത്തിന് എല്ലാവരും നന്ദി പറഞ്ഞാട്ടെ. കർത്താവിന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. കർത്താവേ, അങ്ങയുടെ മഹത്വം, അങ്ങയുടെ തേജസ്, അങ്ങയുടെ ദിവ്യ സാന്നിധ്യം ഞങ്ങളുടെ നടുവിൽ വെളിപ്പെട്ടിരിക്കുകയാണ്, ഞങ്ങളെ ബലപ്പെടുത്തിയിരിക്കുകയാണ്. നന്ദി കർത്താവേ. ഓ, വി പ്രൈസ് യു ലോർഡ്. ഹല്ലേലൂയ. നമുക്കൊരു വാക്കുകൂടി നമ്മുടെ ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഇന്ന് പകൽ കർത്താവേ, ഞങ്ങൾ വന്നതുപോലെയല്ല, ഇരട്ടി ബലത്തോടെ ഏറിയ ശക്തിയോടെ മടങ്ങുവാൻ ദൈവം ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളുടെ ജനത്തെ അനുഗ്രഹിക്കണമേ അപ്പാ. എല്ലാ കർത്താവേ, ഞങ്ങളുടെ ജനത്തിന് മേൽ ദൈവത്തിന്റെ കടാക്ഷം ഉണ്ടാകണമേ. അവിടുത്തെ വചനം ഇന്ന് പകൽ ശക്തിയോടെ ഞങ്ങളുടെ നടുവിൽ വെളിപ്പെടണമേ. ഞങ്ങളുടെ നാമത്തെ ഞങ്ങളുടെ നടുവിൽ മഹത്വപ്പെടുത്തണമേ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. പ്രാർത്ഥനയോടെ നമുക്ക് എല്ലാവർക്കും അതത് ഇടങ്ങളിൽ ഇരിക്കാം. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ഞായറാഴ്ച ദിവസത്തിനായി ദൈവത്തിന് സ്തോത്രം. വന്ന എല്ലാവർക്കും സ്നേഹത്തോടെ ക്രിസ്തീയ വന്ദനങ്ങളെ അറിയിക്കുന്നു. നമുക്ക് അനുഗ്രഹിക്കപ്പെട്ട ആരാധനയുടെ നിമിഷം ദൈവം തന്നല്ലോ. ആ ആരാധനയ്ക്ക് ശേഷം ഒരു ഭയങ്കര നിശബ്ദത ആലയത്തിൽ ഉണ്ടാകുകയാണ്. അതൊരിക്കലും നടക്കാൻ പാടില്ല. ഒരു നിശബ്ദതയുടെ സ്ഥലമല്ല ദൈവമക്കൾ കൂടി വരുന്ന ആരാധന സ്ഥലം. ദൈവസഭയകത്ത് എല്ലായ്പ്പോഴും ഉത്സാഹം ഉണ്ടാവണം. നമ്മുടെ നടുവിൽ നമ്മുടെ യജമാനൻ ചലിക്കുന്ന സമയമാണത്. മറുപടികൾ ദൈവമക്കൾ പ്രാപിക്കുന്ന ഇടമാണ് ആരാധന സ്ഥലം. വിടുതലുകൾ സംഭവിക്കുന്ന സ്ഥലമാണ്. ഇന്ന് രാവിലെ ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു, ഇത് എന്റെ ദിവസമാണ്. ഇന്ന് എന്റെ വിടുതലിന്റെ ദിവസമാണ്. എന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ വിജയത്തിന്റെ ദിവസമാണ്. അതേ നിലയിൽ വിശ്വസിക്കുന്നവർ ആ കരങ്ങളെ ഉയർത്തി ശക്തിയോടെ ദൈവത്തെ സ്തുതിക്കാം. നമ്മുടെ ദൈവം വിടുതൽ നൽകുന്ന ദൈവമാണ്. നമ്മുടെ ജീവിതത്തിൽ മുന്നേറ്റം നൽകുന്നവനാണ് നമ്മുടെ ദൈവം. ആമേൻ. അധികം ആമുഖവാക്കുകൾ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ഇനിയുമുണ്ടല്ലോ. നമ്മുടെ കർത്താവിന്റെ ദാസൻ ബഹുമാനപ്പെട്ട സീനിയർ പാസ്റ്റർ സുരക്ഷിതനായി ക്ഷമത്തോടെ ഇരിക്കുന്നു. From yesterday evening 6 o'clock to morning 6 o'clock we had a continuous prayer chain. ഇന്നലെ മുതൽ ആരംഭിച്ച അല്ലെങ്കിൽ ഇന്നലെ ആരംഭിച്ചത് വൈകുന്നേരം 6 മണി മുതൽ ഇന്ന് രാവിലെ 6 മണി വരെ തുടർച്ചയായി ഒരു പ്രാർത്ഥന ശൃംഖല ദൈവസഭയിൽ ഇന്നലെ ആരംഭിക്കുവാൻ ഇടയായിട്ടുണ്ട്. Every Saturday till the time God says no, we will go on with every Saturday evening 6 to Sunday morning 6 we will have this prayer going on. ദൈവം നമ്മളോട് പറയുന്ന നാൾ വരെ നമ്മൾ ആ പ്രാർത്ഥന എല്ലാ ശനിയാഴ്ചയും വൈകുന്നേരം 6 മണി മുതൽ പിറ്റേന്ന് ഞായറാഴ്ച രാവിലെ 6 മണി വരെ ആ പ്രാർത്ഥന തുടരുവാൻ ആഗ്രഹിക്കുന്നു. Because every Sunday is going to be a day of deliverance. കാരണം ഓരോ ഞായറാഴ്ചയും ആരാധനയിൽ ദൈവിക വിടുതലുകൾ സംഭവിക്കുന്ന സമയമായിരിക്കണം. ആമേൻ. Every Sunday is going to be a breakthrough Sunday. എല്ലാ ഞായറാഴ്ചയും ഒരു ബ്രേക്ക് ത്രൂ സൺഡേസ് ആയി മാറണം. Hallelujah. Hallelujah. Clap your hand and give God a big glory. കരങ്ങളെ അടിച്ച് ദൈവത്തിന് വിശ്വാസത്തോടെ ദൈവമക്കൾ സ്തോത്രം ചെയ്യട്ടെ. Hallelujah. Hallelujah. This is the day where God is going to do something unusual. ദൈവം ഇന്ന് അസാധാരണമായത് ഒന്ന് നമ്മുടെ നടുവിൽ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ. Yesterday I was so excited to see the small young children being filled with the Holy Spirit. ഇന്നലെ വൈകുന്നേരത്തെ സെഷനിൽ വന്നവർക്കറിയാം, ചെറിയ മക്കൾ ആത്മാവിന്റെ അഭിഷേകത്തിന് നിറവ് പ്രാപിച്ച് ദൈവത്തെ ആരാധിക്കുന്ന കാഴ്ച കണ്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. It just went on. അത് തുടർച്ചയായി ആരാധന നീണ്ടുപോയി. It just went on. By 9-10 we had to stop it.
രാത്രി 9:10 ആ പ്രാർത്ഥന നമ്മൾ എങ്ങനെയോ നിർത്തുകയായിരുന്നു. Because the move of the Holy Spirit was so tremendous. കാരണം പരിശുദ്ധാത്മാവിന്റെ പകർച്ച സാന്നിധ്യം അത്ര ശക്തമായിരുന്നു. And today I pray that God is going to touch us one more time. ദൈവം ഒരിക്കൽ കൂടെ ഇന്ന് പകലിൽ ഈ പ്രഭാതത്തിൽ നമ്മെ തൊടുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. I'm excited to see the small kids being filled with the Holy Spirit. ചെറിയ മക്കൾ ആത്മാവിന്റെ നിറവ് പ്രാപിച്ച് ദൈവത്തെ സ്തുതിക്കുന്നത് കാണുവാൻ ഞാൻ കൊതിക്കുന്നു. If we keep mum, God will raise up stones to give glory unto God. നാം നിശബ്ദത പാലിച്ചാൽ ദൈവം കല്ലുകളെ എഴുന്നേൽപ്പിച്ച് അവനെ സ്തുതിപ്പിക്കുവാനിടയാകും. That is the word of God, my friend. അതാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. And my dear brother, and if you want to move in the tune of the Holy Spirit, don't keep mum, but move in the power of the Holy Ghost. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവാത്മാവിന്റെ നിയോഗത്തിൽ ചലിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നാം ആലയത്തിൽ മൗനമായി ഇരിക്കാതെ ദൈവത്തിന് അവസരം കിട്ടുമ്പോഴെല്ലാം സ്തോത്രം ചെയ്തുകൊണ്ട് പ്രാർത്ഥനയോടെയും നമുക്കായിരിക്കാം. Today God is going to do something unusual. ദൈവം അസാധാരണമായി ചിലത് നമ്മുടെ നടുവിൽ ഇന്ന് പകലിലും ചെയ്യും. Pray for the pastor, senior pastor, and all the pastoral team. Pray for everyone. എല്ലാ കർത്തദാസന്മാർക്കായി, വിശേഷാൽ നമ്മുടെ സീനിയർ പാസ്റ്റർ വേണ്ടി ഒക്കെ നമ്മൾ പ്രാർത്ഥനയിൽ നന്നായി ശക്തിയോടെ തുടരണം. I'm not taking much time, but this is the time I just want to give to our small kids, the next day or the next future of this church. ഈ സഭയുടെ ചെറിയ മക്കൾ, അവരാണ് നാളെയുടെ ഭാവി. അവർക്ക് ഈ സമയം ഞാൻ ഇപ്പോൾ വേർതിരിക്കുകയാണ്. They can speak the memory verses which they have by hearted. Please come forward. This is your time. You are our blessed. I'm so blessed to have you all. May God bless you. Let him sleep. Let him sleep. നിങ്ങൾ തമ്മിൽ ദയയും മനസ്സലിവും ദൈവക്രിസ്തുവിൽ വിശ്വസിച്ചാൽ എപ്പോഴെങ്കിലും നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും ഉപവാസത്തോടും കരച്ചിലോടും വിലാപത്തോടും കൂടി എങ്കലേക്ക് തിരിയുവിൻ എന്ന് യഹോവയുടെ അരുളപ്പാട്. വസ്ത്രങ്ങളെയല്ല, ഹൃദയങ്ങളെ തന്നെ കീറി നിങ്ങളുടെ ദൈവമായ യഹോവയുടെ അടുക്കലേക്ക് തിരിയുവിൻ. യോവേൽ 1:12. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്നവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. He is the protection for our sins, and he is the protection for our whole world. First John 2:2. മഹാനീതിമാനും തന്റെ തലമുറയിൽ നിഷ്കളങ്കനുമായിരുന്നു. Give thanks to the Lord, for he is good. His love endures forever. Let the Israel say, his love endures forever. Let the house of Jacob, let the house of Aaron say, his love endures forever. Let those who fear the Lord say, his love endures forever. Psalms 118 verse 1-4. തിരുവചനം പ്രമാണിക്കുന്നവൻ നന്മ കണ്ടെത്തും, യഹോവയിൽ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാന്മാർ. സദസ്യവാക്യം 16:20. ഞാൻ എന്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എന്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു. നിന്റെ കാൽ വഴുകുവാൻ അവൻ സമ്മതിക്കുകയില്ല, നിന്നെ കാക്കുന്നവൻ മയങ്ങുകയുമില്ല, ഉറങ്ങുകയുമില്ല. എന്റെ പൂർണ്ണതയും ഭൂതൽ എന്നെ നിവാസികളാകുന്നു. സങ്കീർത്തനം 24:1. നിങ്ങൾ തമ്മിൽ ദയയും മനസ്സലിവും ഉള്ളവർ നിങ്ങളോട് ക്ഷമിച്ചതുപോലെ അന്യോന്യം ക്ഷമിപ്പീൻ. എഫേസ്യർ 4:32. ഹല്ലേലൂയ. നിങ്ങൾ തമ്മിൽ ദയയും മനസ്സലിവും ഉള്ളവരായി ദൈവം ക്രിസ്തുവിൽ നിങ്ങളോട് ക്ഷമിച്ചതുപോലെ അന്യോന്യം ക്ഷമിപ്പിൻ. എഫേസ്യർ 4:32. കർത്താവായി ഒരുക്കുവിൻ, അവന്റെ പാത നിരപ്പാക്കുവിൻ. ദൈവത്തിനൊരു കാര്യം അസാധ്യമല്ല. നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകുകയില്ല. വെറുതെ തോൽക്കുന്നവനോ ലജ്ജിച്ചു പോകും.
യഹോവേ, നിന്റെ വഴികളെ എന്നെ അറിയിക്കണമേ. നിന്റെ പാതകളെ എനിക്ക് ഉപദേശിച്ചു തരണമേ. സങ്കീർത്തനം 25:3-4 വാക്യങ്ങൾ. എന്നിട്ട് മറ്റുണ്ടാവൂല. പച്ചയായ പുൽപ്പുറങ്ങളിൽ അവ നിന്ന് കിടത്തുന്നു. വെള്ളത്തിന്റെ അടിയിലേക്ക് എന്നെ നടത്തുന്നു. കുടിലോ താഴെക്കൊടി നന്നാലും ഞാൻ അതാത്താൻ ഭയപ്പെടില്ല. ഹല്ലേലൂയ. ആത്മാവിന്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിജയം. But the fruit of spirit is love, joy, peace, patience, kindness, goodness, faithfulness, gentleness, and self-control. Galatians 5:22-23. The Lord bless you and protect you. The Lord make his face shine upon you and be gracious to you. The Lord show you his favor and give you his peace. Numbers 4:24-26. ഇത് യഹോവയാൽ സംഭവിച്ച നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യമത്രേ. ഇത് യഹോവ ഉണ്ടാക്കിയ ദിവസം നമ്മൾ സന്തോഷിച്ചാനന്ദിക്കുക. സങ്കീർത്തനം 119:23-24 വാക്യങ്ങൾ. Thank you. We will take an offering. We'll sing a song and give our best offering unto God. വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താൽ എല്ലാം ചെയ്തിടും ഞാൻ. വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താൽ എല്ലാം ചെയ്തിടും ഞാൻ. ഒന്നും അസാധ്യമായില്ല എന്റെ മുൻപിൽ, ഇനി ജയം എനിക്കുണ്ട്. ഒന്നും അസാധ്യമായില്ല എന്റെ മുൻപിൽ, ഇനി ജയം എനിക്കുണ്ട്. ഞാനൊട്ടും പിന്മാർഗില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്. ഞാനൊട്ടും പിന്മാർഗില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്. ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭവിച്ചാലും പിന്മാറുകിൽ ഇനി ഞാൻ. അധികാരത്തോടെ ഇനി കൽപ്പിക്കും ഞാൻ, പ്രതികൂലങ്ങൾ മാറിപ്പോകും. അധികാരത്തോടെ ഇനി കൽപ്പിക്കും ഞാൻ, പ്രതികൂലങ്ങൾ മാറിപ്പോകും. ഒന്നും അസാധ്യമായില്ല എന്റെ മുൻപിൽ, ഇനി ജയം എനിക്കുണ്ട്. ഒന്നും അസാധ്യമായില്ല എന്റെ മുൻപിൽ, ഇനി ജയം എനിക്കുണ്ട്. അനർത്ഥമുണ്ടെന്നു ഞാൻ ഭയപ്പെടില്ല, തോൽവി വരുമെന്നും ഞാൻ ഭയപ്പെടില്ല. അനർത്ഥമുണ്ടെന്നു ഞാൻ ഭയപ്പെടില്ല, തോൽവി വരുമെന്നും ഞാൻ ഭയപ്പെടില്ല. ശത്രു ജയിക്കുമെന്നോ ഭാവി നശിക്കുമെന്നോ ഇനിമേൽ ഞാൻ ഭയപ്പെടില്ല. ശത്രു ജയിക്കുമെന്നോ ഭാവി നശിക്കുമെന്നോ ഇനിമേൽ ഞാൻ ഭയപ്പെടില്ല. ഞാനൊട്ടും പിന്മാർഗില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്. ഞാനൊട്ടും പിന്മാർഗില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്. ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭവിച്ചാലും പിന്മാറുകിൽ ഇനി ഞാൻ. അധികാരത്തോടെ ഇനി കൽപ്പിക്കും ഞാൻ, പ്രതികൂലങ്ങൾ മാറിപ്പോകും. അധികാരത്തോടെ ഇനി കൽപ്പിക്കും ഞാൻ, പ്രതികൂലങ്ങൾ മാറിപ്പോകും. ഒന്നും അസാധ്യമായില്ല എന്റെ മുൻപിൽ, ഇനി ജയം എനിക്കുണ്ട്. ഒന്നും അസാധ്യമായില്ല എന്റെ മുൻപിൽ, ഇനി ജയം എനിക്കുണ്ട്. ആകുല ചിന്ത
ചിന്തയാൽ നിറയുകില്ല, ഭാരങ്ങളോർത്തിനി കരയുകില്ല. ആകുല ചിന്തയാൽ നിറയുകില്ല, ഭാരങ്ങളോർത്തിനി കരയുകില്ല. തക്ക സമയത്തേടിക്കെല്ലാം ഒരുക്കുന്നവൻ ഒരിക്കലും കൈവിടില്ല. തക്ക സമയത്തേടിക്കെല്ലാം ഒരുക്കുന്നവൻ ഒരിക്കലും കൈവിടില്ല. ഞാനൊട്ടും പിന്മാറില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്. ഞാനൊട്ടും പിന്മാറില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്. ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭവിച്ചാലും പിന്മാറുകിൽ ഇനി ഞാൻ. അധികാരത്തോടെ ഇനി കൽപ്പിക്കും ഞാൻ, പ്രതികൂലങ്ങൾ മാറിപ്പോകും. അധികാരത്തോടെ ഹല്ലേലൂയ മാറിപ്പോകും. ഒന്നും അസാധ്യമായില്ല എന്റെ മുൻപിൽ, ഇനി ജയം എനിക്കുണ്ട്. ഒന്നും അസാധ്യമായില്ല എന്റെ മുൻപിൽ, ഇനി ജയം എനിക്കുണ്ട്. Let's close your eyes. നമ്മുടെ കണ്ണുകളെ നമുക്ക് അടയ്ക്കാം, Let's bow പ്രാർത്ഥനയ്ക്കായി. our heads in prayer. നമ്മുടെ തലകളെ വണക്കി പ്രാർത്ഥനയ്ക്കായി ഒരുങ്ങാം. I request Jomi brother to come forward and lead us in prayer. ഇപ്പോൾ ജോമി ബ്രദർ മുന്നോട്ട് കടന്നു വന്ന് പ്രാർത്ഥിക്കുന്നതാണ്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. Amen. Amen. ஸ்தோத்திரம் ஸ்தோத்திரம் ஆண்டவரே, தகப்பனே உமக்கு நன்றி ராஜாவே. இந்த ஓய்வு நாளில் ஏசப்பா உம் சமூகத்தில் நாங்கள் கூட்டமாய் வந்து ஜெபித்து ஆராதிக்கும்படி தேவனே தந்த கிருபை நேரத்துக்காக உமக்கு ஸ்தோத்திரம். தேசப்பா இந்த ஆராதனை நேரத்தில் ஏசப்பா நீர் எங்கள் மத்தியில் அசைவாடுனுக்காக உமக்கு நன்றி ராஜாவே. துக்கத்தோட ஆத்ம பாரத்தோட வந்துகிற ஒவ்வொரு பிள்ளைகளையும் ஏசப்பா நீர் அவங்க துக்கத்தையும் ஆறுதலாய் மாற்றி ஏசப்பா நீர் அவங்களுக்கு தேட்டருவாளராய் இருந்ததுக்காக உமக்கு ஸ்தோத்திரம் ஆண்டவரே. தகப்பன் இந்த ஆராதனை நேரங்களில் ஏசப்பா நீர் எங்கள் மத்தியில் அசைவாடி விடுதலை தந்ததுக்காக உமக்கு ஸ்தோத்திரம் ஆண்டவரே. ஏசப்பா இந்த சபையில் இருக்கிற இந்த சிறு பிள்ளைகள் தேவ வசனத்தை பேசின ஒவ்வொரு பிள்ளைகளும் ராஜாவே வரும் நாட்களிலே ஏசப்பா கர்த்தருக்காக வைராகியத்தோடு எழும்பி பிரகாசிக்கிற பிள்ளைகளாய் ஏசப்பா அநேகர் அப்போஸ்தலராய் தீர்க்கதரிசிகளாய் சபை போதகர்களாய் உம்முடைய 5 விதமான ஊழியங்கள் செய்கிற பிள்ளைகளாய் எழும்பி பிரகாசிக்க உதவி செய்யும். யோசுவாவை போல எழும்பி பிரகாசிக்க உதவி செய்யும். ஒரு எலியாவை போல எழும்பி பிரகாசிக்க உதவி செய்யும். தகப்பனே இந்த நாளில் படைக்கப்பட்ட காணிக்க தேவராஜ்யத்துக்கு கட்டுகிற பணியில ஏசப்பா உபயோகம்படி தேவனே நீ கிருபை பாராட்டும் ராஜாவே. காணிக்க கொடுத்த ஒவ்வொரு கரங்களையும் நீர் ஆசீர்வதிக்க வேண்டும், அவங்கள் வருமானங்களை ஆசீர்வதிக்க வேண்டும் ராஜாவே. காணிக்க கொடுக்காமல் கண்டு வந்த ஒவ்வொரு பிள்ளைகளுக்கும் ஏசப்பா வரும் நாட்களிலே கொடுக்க அவங்க கரங்களை பலப்படுத்தும் ராஜாவே. வந்துகிற ஒவ்வொரு உள்ளங்களையும் நீர் அறிந்திருக்கிறீர் ராஜாவே. ஏசப்பா பாரத்தோட நறுங்குண்ட வந்துகிற ஒவ்வொரு உள்ளங்களையும் ஏசப்பா அவங்க காயங்களை நீர் கட்ட வேண்டும் ராஜாவே. கர்த்தர் ஜீவனுள்ள தேவன் என்று நாங்கள் அறிந்து வந்திருக்கிறோம் ஆண்டவரே. தேவன் எங்கள் மத்தியிலே வன் காரியங்கள் செய்வதற்காக உமக்கு ஸ்தோத்திரம் ராஜாவே. தகப்பனே இன்னும் நீர் எங்களோட மூலியமா உம்முடைய பரிசுத்த ஆவி மூலியமா நீர் எங்களோட பேசுகிற வார்த்தைகளுக்காக உமக்கு நன்றி ராஜா. எங்க நல்ல நிலமான எங்கள் ஹிருதயத்தை நீர் ஆயத்தப்படுத்தி ஏசப்பா தேவனுடைய வசனம் எங்களுக்குள்ளே நிலைநிற்கும்படி தேவனே கிருபை பாராட்டும். ஏசப்பா இன்னும் உடைய போதகர்களும் கருத்தில் ஒப்பு கொடுக்கிறோம் ராஜா. நீர் அவரை ஏசப்பா பெரிய காரியங்களுக்காக ஆயத்தப்படுத்துவதற்காக உமக்கு ஸ்தோத்திரம். இயேசு கிறிஸ்து நாமத்தில் ஜெபிக்கின்ற எங்க நல்ல பிதாவே. Thank you. Before we go on to the announcement, there is a marriage an announcement, an engagement form is going to be read. Kindly pay your attention to this reading of this marriage form. വിവാഹ നിശ്ചയരേഖ ഇവിടെ വായിക്കുന്നു. ദൈവഹിതമായാൽ കോഴിക്കോട് ജില്ലയിൽ കോഴിക്കോട് താലൂക്കിൽ കക്കോടി വില്ലേജിൽ തൈ നിൽക്കുന്നതിൽ വീട്ടിൽ പരേതനായ തോമസ് ചെറിയാന്റെയും ശ്രീമതി ഫിലോ മാഗിയുടെയും മകളും കോഴിക്കോട് ട്രിനിറ്റി അസംബ്ലീസ് ഓഫ് ഗോഡ് സഭാംഗവുമായ ഷൈന തോമസും കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരി താലൂക്കിൽ കുറിച്ചി വില്ലേജിൽ അഞ്ചിൽ വീട്ടിൽ പാസ്റ്റർ ബാബു ഡാനിയലിന്റെയും വത്സമ്മ ഡാനിയലിന്റെയും മകൻ ചങ്ങനാശ്ശേരി IPC സഭാംഗവുമായ തോമസ് ഡാനിയൽ തമ്മിലുള്ള വിശുദ്ധ വിവാഹം 2021 ഡിസംബർ മാസം 27-ാം തീയതി രാവിലെ 10:30 ചങ്ങനാശ്ശേരി IPC സഭയുടെ ചുമതലയിൽ പള്ളം സെന്റ് പോൾസ് ചർച്ച് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്നതിന് വേണ്ടപ്പെട്ടവർ കൂടി ആലോചിച്ച് തീരുമാനിച്ചിരിക്കുന്നു. വിവാഹത്തിന്റെ അനുഗ്രഹത്തിനായി
ദൈവജനം പ്രാർത്ഥിക്കാൻ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ സഭയിലെ മാഗി ടീച്ചറുടെ മകളാണ്, ഷിബിന്റെ സഹോദരിയാണ് ഷൈന. നാളെ ആ വിവാഹം നടക്കുന്നു കോട്ടയത്ത് വെച്ച്. ദൈവമക്കൾ ആ കുടുംബത്തിന് വേണ്ടി, പ്രത്യേകിച്ച് വിവാഹം കഴിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് ഓർമ്മിപ്പിക്കുന്നു. Amen. Amen. Kindly pray for the blessing of their married life. അവരുടെ വിവാഹ ജീവിതത്തിന് അനുഗ്രഹത്തിനായി ദയവായി എല്ലാവരും പ്രാർത്ഥിക്കും. Today we have one funeral service, ongoing service of Sister Clara's father. It's at 3 o'clock in their house. Those who are comfortable, please come. It's a homegoing service of Sister Clara's father. പേരിലുള്ള രാജനങ്ങളുടെ വൈഫ് ക്ലാരാൻറ്റിയുടെ പ്രിയ പിതാവ് ഇന്ന് രാവിലെ താൻ പ്രിയവച്ച കർത്താവിന്റെ സ്ഥലം ചേർക്കപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരത്തിന്റെ ഹോം ഗോയിങ് സർവീസ് വൈകുന്നേരം 3 മണിക്ക് ഭവനത്തിൽ നിന്നും ആരംഭിക്കുന്നതാണ്. താല്പര്യമുള്ള അല്ലെങ്കിൽ സാഹചര്യമുള്ള ദൈവമക്കൾ കടന്നു വന്ന് സംബന്ധിക്കുക. പ്രത്യേകിച്ച് ദുഃഖത്തിലായിരിക്കുന്ന കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും ദൈവജനത്തെ ഓർമ്മിപ്പിക്കുകയാണ്. This 29th, 30, 31st, we have fasting prayer. 31st is a Thanksgiving day. ഈ വരുന്ന 29, 30, 31 തീയതികളിൽ നമ്മുടെ സഭയിൽ വെച്ച് ഉപവാസ പ്രാർത്ഥന നടക്കുകയാണ്. 31-ാം തീയതി സ്തോത്ര ആരാധനയുടെ സമയം കൂടിയാണ്, വൈകുന്നേരത്തെ സെഷൻ. So come, be blessed. അതുകൊണ്ട് ദൈവമക്കൾ വന്ന് അനുഗ്രഹം പ്രാപിക്കുവാൻ ഓർമ്മിപ്പിക്കുകയാണ്. Let me say, my dear church, God is moving in an unusual manner. ദൈവമക്കളെ ഓർമ്മിപ്പിക്കട്ടെ, ദൈവം അസാധാരണമായ നിലയിൽ നമ്മുടെ നടുവിൽ പ്രവർത്തിക്കുവാൻ ആരംഭിച്ചിട്ടുണ്ട്. Normally we think that who comes and preaches, that's how the gathering comes. But let me say, you don't look at the names, but look who is standing behind them. Our master stands. When he comes, there is sure a deliverance going to take place. നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ ആരാണ് ഗസ്റ്റ് സ്പീക്കറായി വരുന്നത് എന്നൊക്കെ നോക്കി കടന്നു വരിക ഒരു ശീലമുണ്ടെന്നാൽ നാം അത് മാറ്റിവെച്ചിട്ട് ആരാണ് ആ പ്രസംഗകന്റെ പിന്നിൽ നമുക്ക് വേണ്ടി നിലകൊള്ളുന്നത്, യേശു കർത്താവാണ്, അവനെ നോക്കി നമ്മൾ ആ കൂട്ടായ്മകളിൽ സംബന്ധിക്കുവാൻ ഓർമ്മിപ്പിക്കുകയാണ്. 29, 30, 31st. Come, be blessed, bring your friends. That's going to be a great day of celebrations. 29, 30, 31 തീയതികളിൽ നിങ്ങൾ പ്രാർത്ഥനയോടെ കടന്നു വരിക, കടന്നു വന്ന് അനുഗ്രഹം പ്രാപിക്കുക. 24th we had Jesus the Messiah night, the musical night. 24-ാം തീയതി വൈകുന്നേരം നമുക്ക് ജീസസ് ദ മസയ എന്ന പേരിൽ ഒരു സംഗീത രാവ് അല്ലെങ്കിൽ സംഗീത സന്ധ്യ നമുക്ക് ഇവിടെ ക്രമീകരിക്കുകയുണ്ടായല്ലോ. There were many people who never used to attend the church. They had come and they were being blessed. ഒത്തിരി പുതിയ ആളുകൾ, ഇതുവരെ നമ്മുടെ ആലയത്തിൽ വന്നിട്ടില്ലാത്ത നിരവധി ആളുകൾ അന്നേ ദിവസം കടന്നു വന്നു. വളരെ അനുഗ്രഹം പ്രാപിക്കുവാൻ ഇടയായി, സുവിശേഷം നന്നായി ശ്രദ്ധിപ്പാൻ ഇട വന്നു. So do come, bring your friends. Church growth takes place when we go out and bring our friends towards the kingdom of God. അതുകൊണ്ട് നിങ്ങൾ കടന്നു വരിക മാത്രമല്ല, നിങ്ങളുടെ സുഹൃത്തുക്കളെ നിങ്ങൾ ക്ഷണിച്ചു കൊണ്ടുവരിക. ദൈവസഭയുടെ വളർച്ച സംഭവിക്കുന്നത് നാം പുറത്തുപോയി ആത്മാക്കളെ കൊണ്ടുവരുമ്പോഴാണ്. So come and be blessed. അതുകൊണ്ട് വരിക, അനുഗ്രഹം പ്രാപിക്കുക. Every day morning 5:30 we have morning prayer going on in the church. ദൈവസഭയിൽ എല്ലാ ദിവസവും രാവിലെ 5:30 മുതൽ പ്രഭാത പ്രാർത്ഥന ഇവിടെ നടക്കുന്നുണ്ട്. ഈ afternoon by 10 o'clock till afternoon 1 o'clock we have prayer going on in the church. പിന്നെ രാവിലെ 10 മണി മുതൽ ഉച്ച കഴിഞ്ഞ് 1 മണി വരെ നമ്മുടെ ആലയത്തിൽ വീണ്ടും പ്രാർത്ഥന എല്ലാ ദിവസവും നടക്കുന്നുണ്ട്. So come, bring your friends, pray. God is going to move in our minds. അതുകൊണ്ട് ആ പ്രാർത്ഥനകളിലെല്ലാം കടന്നു വരിക, സംബന്ധിക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കളെ കൂട്ടുകാരെ കൂട്ടിവരുത്തുക, അനുഗ്രഹം പ്രാപിക്കുക. Now let's go on to the word of God. ദൈവവചനത്തിലേക്ക് നമുക്ക് കടക്കാം. There is one song which I like. There are a few songs which I like, and one of this song is in Malayalam, Thee Pole Iranganame. തീ പോലെ ഇറങ്ങണമേ എന്നൊരു ഗാനം. എനിക്ക് ഒത്തിരി പാട്ടുകൾ ഇഷ്ടമുണ്ട്. അതിനകത്ത് ഒരു പാട്ട്, ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ് തീ പോലെ ഇറങ്ങണമേ എന്ന് ആരംഭിക്കുന്ന ഒരു ഗാനം. Amen. So this is the time we will all stand up. We are all sitting, but we will all now stand up, and because to make ease from our chair to get up, we will all stand up. നാം എല്ലാവരും എഴുന്നേറ്റ് നിൽക്കാം. നാം ഇതുവരെ ഇരിക്കുകയായിരുന്നല്ലോ.
നമ്മുടെ ക്ഷീണങ്ങളൊക്കെ മറന്ന് എഴുന്നേറ്റ് നിന്നുകൊണ്ട് പാടി ആ കർത്താവിന്റെ നാമത്തെ നമുക്ക് ഒരുമിച്ച് മഹത്വപ്പെടുത്താം. We all need to say, God, come in our midst. കർത്താവിനോട് പ്രാർത്ഥിച്ചാണ്, യേശുവേ ഞങ്ങളുടെ നടുവിലേക്ക് അങ്ങ് വരണമേ. That song, the words are so beautiful. ആ പാട്ടിന്റെ വരികൾ വളരെ മനോഹരമായ വരികളാണ്. I don't know much of the song, but I know that some of the words it's so. എനിക്ക് ആ പാട്ട് ഒരുപാട് അറിഞ്ഞുകൂടാ, അതിന്റെ വരികൾ ചിലത് എനിക്ക് നന്നായിട്ട് അറിയാം. തീ പോലെ ഇറങ്ങണമേ, തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. Oh, what a beautiful words is this. Let it be our prayer. അത് നമ്മുടെ പ്രാർത്ഥനയായി മാറട്ടെ. Let it be our desire. അത് നമ്മുടെ ആഗ്രഹമായി മാറട്ടെ. തീ പോലെ ഇറങ്ങണമേ, തീ പോലെ ഇറങ്ങണമേ. Let's sing this song. നമുക്ക് ആ പാട്ട് ഒരുമിച്ച് പാടാം. If anybody of you know the drum, play the drums. ആമേൻ, സ്തോത്രം. അറിയാമോ? അന്ത്യകാല അഭിഷേകം സകല ജഡത്തിന്മേലും കൊയ്ത്തുകാല സമയമല്ലോ, ആത്മാവിൽ നിറയ്ക്കണമേ. അന്ത്യകാല അഭിഷേകം സകല ജഡത്തിന്മേലും കൊയ്ത്തുകാല സമയമല്ലോ, ആത്മാവിൽ നിറയ്ക്കണമേ. അന്ത്യകാല അഭിഷേകം സകല ജഡത്തിന്മേലും കൊയ്ത്തുകാല സമയമല്ലോ, ആത്മാവാൽ നിറയ്ക്കണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. അസ്ഥിയുടെ താഴ്വരയിൽ ഒരു സൈന്യത്തെ ഞാൻ കാണുന്നു, അധികാരം പകരണമേ, ഇനി ആത്മാവിൽ പ്രവചിച്ചിടാം. അസ്ഥിയുടെ താഴ്വരയിൽ ഒരു സൈന്യത്തെ ഞാൻ കാണുന്നു, അധികാരം പകരണമേ, ഇനി ആത്മാവിൽ പ്രവചിച്ചിടാം. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. ഓ തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. കർമ്മേലിലെ പ്രാർത്ഥനയിൽ ഒരു കൈമേഘം ഞാൻ കാണുന്നു, ആഹാബു വിറച്ച പോലെ അഗ്നിമഴയായി പെയ്യണമേ. കർമ്മേലിലെ പ്രാർത്ഥനയിൽ ഒരു കൈമേഘം ഞാൻ കാണുന്നു, ആഹാബു വിറച്ച പോലെ മഴയായി പെയ്യണമേ. ഓ തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി. ഹല്ലേലൂയ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. സീനായി മലമുകളിൽ ഒരു തീജ്വാല ഞാൻ കാണുന്നു, ഇസ്രായേലിൻ ദൈവമേ, ആ തീ എന്നിൽ ഇറങ്ങണമേ. സീനായി മലമുകളിൽ ഒരു തീജ്വാല ഞാൻ കാണുന്നു, ഇസ്രായേലിൻ ദൈവമേ, ആ തീ എന്നിൽ ഇറങ്ങണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. ഓ തീ പോലെ അഗ്നിനാവായി പതിയണമേ,
കൊടും കാറ്റായി വീശേണമേ, ആത്മനദിയായി ഒഴുകേണം. അന്ത്യകാല അഭിഷേകം, അന്ത്യകാല അഭിഷേകം. ഓ സകല ജഡത്തിന്മേലും കൊയ്ത്തുകാല സമയമല്ലോ, ആത്മാവിൽ നിറയ്ക്കണമേ. അന്ത്യകാല അഭിഷേകം, ആമേൻ. സകല ജഡത്തിന്മേലും കൊയ്ത്തുകാല സമയമല്ലോ, ആത്മാവാൽ നിറയ്ക്കണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടും കാറ്റായി വീശേണമേ, ആത്മനദിയായി. ഹല്ലേലൂയ. തീ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടും കാറ്റായി വീശേണമേ, ആത്മനദിയായി ഒഴുകേണമേ. ഒരിക്കൽ കൂടെ. അസ്ഥിയുടെ താഴ്വരയിൽ ഒരു സൈന്യത്തെ ഞാൻ കാണുന്നു, ആഹാബ് വിറച്ച പോലെ അഗ്നിമഴയായി പെയ്യണമേ. കർമ്മേലിലെ പ്രാർത്ഥനയിൽ ഒരു കൈമേഘം ഞാൻ കാണുന്നു, ആഹാബ് വിറച്ച പോലെ അഗ്നിമഴയായി പെയ്യണം. എല്ലാവരും ചേർന്ന് തീ പോലെ. ആമേൻ, ആമേൻ, ആമേൻ. അഗ്നിനാവായി പതിയണമേ, കൊടും കാറ്റായി വീശേണമേ, ആത്മനദിയായി ഒഴുകേണമേ. ആമേൻ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടും കാറ്റായി വീശേണമേ, ആത്മനദിയായി. ഹല്ലേലൂയ. കർമ്മേലിലെ പ്രാർത്ഥനയിൽ ഒരു കൈമേഘം ഞാൻ കാണുന്നു, ആഹാബ് വിറച്ച പോലെ അഗ്നിമഴയായി പെയ്യണമേ. കർമ്മേലിലെ പ്രാർത്ഥനയിൽ ഒരു കൈമേഘം ഞാൻ കാണുന്നു, ആഹാബ് വിറച്ച പോലെ അഗ്നിമഴയായി പെയ്യണം. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടും കാറ്റായി വീശേണമേ, ആത്മനദിയായി. ഹല്ലേലൂയ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടും കാറ്റായി വീശേണമേ, ആത്മനദിയായി. ആമേൻ, ആമേൻ. സീനായി മലമുകളിൽ ഒരു തീജ്വാല ഞാൻ കാണുന്നു, ഓ ഇസ്രായേലിൻ ദൈവമേ, ആ തീ എന്നിൽ ഇറക്കണമേ. സീനായി മലമുകളിൽ ഒരു തീജ്വാല ഞാൻ കാണുന്നു, ഇസ്രായേലിൻ ദൈവമേ, ആ തീ എന്നിൽ ഇറക്കണമേ. ഓ തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടും കാറ്റായി വീശേണമേ, ആത്മനദിയായി. ഹല്ലേലൂയ. തീ പോലെ. യെസ്, ഹല്ലേലൂയ. ആമേൻ, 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 ആമേൻ. ആത്മനദിയായി. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടും കാറ്റായി വീശേണമേ, ആത്മനദിയായി. ഓ ശബ്ദനദിയര ബലവശാമനദിയര ശൗലാരാമ. ഹല്ലേലൂയ. വികമനാരംദനദിയര ബലവശവരികമന ഹദരേരേ. കുടിനലവശാമന ശിവദുരികരവാലംദരദിയര ലക്ഷരദിയര ബാബ. കുടിനലവശികധുനവര ശിവവരദിയരാലംദരദിയരേ. അത്തനവര ബലവൗഷാരബലം ദുരിദിക്കമനാദി. കുടിനലവശാമനദിയര ശൗലാരാമ. ഹല്ലേലൂയ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ,
കൊടും കാറ്റായി വീശേണമേ, ആത്മനദിയായി ഒഴുകണമേ. ഓ തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ. കൊടും കാറ്റായി വീശേണമേ, ആത്മനദിയായി ഒഴുകണമേ. ഓ തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ. കൊടും കാറ്റായി വീശേണം. ഓ ശവനാരവരം നിരതിയരുവനം ശവരിക്കവനഹകനേരേ അത്തനധീരക്ഷരധിക്കമനം നിരധീരാബാബ ഗുണിരലഭവശികധുനവരശിവമനധീരാലം നിരധീരേ. ഓ ശവനാരവരക്ഷരധിക്കമനം നിരധീരാബാബ ഉടവരവലവരധീരുവലക്ഷരധീരശാമനധീരേ അത്തനവരവംശം ധീരവലം താരിഖനേ ഗുണിരലഭശാദേ അത്തനധീരക്ഷേ അധരം ധീരവലേ ഉടവരവലധീരേ അധരക്ഷേരം ദേ അർത്ഥം ധീരവലേ ഗുണിരലഭശാമാരാബാധിഖേനേരേ അത്തനധീരം ഗുരുധീരശാമനധിപമാനാഭ ഗുണിരലഭശാമനധീരാലം തരധീരേ. ഓ ഹല്ലേലൂയാ. ശ്രീമനവരധീരശാമനധിഖനേരേ ഔഡവരക്ഷരധീരവലം തരധിപമാനാഭരധിഖനേരേ ൗഡവരക്ഷരധീരവലം തരധിക്കം പരധീരക്ഷാരാമ അത്തനധീരവലക്ഷരം തരധിപമനധീരേ ഉടവാരവലക്ഷരധീരാഭാധികമാനാഭ. ഹല്ലേലൂയാ. ദൈവാത്മാവേ ശവനാരവലം തരധിക്കമനാധീരക്ഷേ ഉടവരവലധീരുവലം ശവരിക്കമനഹതരവലം തരധീരേ അത്തനവരവംശം ധീരവലം താരാബാബാബ. ഹല്ലേലൂയാ. ദൈവാത്മാവേ നന്ദി, ദൈവാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി, ദൈവാത്മാവേ നന്ദി, കർത്താവേ നന്ദി, കർത്താവേ. ഉദ്ധാരബാബ ശ്രീമനഹതനഗബാനവ അത്തനവംശധീരഹന്തനധികരുമാനവ. Oh, we praise you, Lord. Hallelujah. Please be seated right now. Please be seated. എല്ലാവർക്കും അതിൽ ഇപ്പോൾ ഇരിക്കാം പ്രാർത്ഥനയോട്. If we go on like this, we will go after a short message. ആമേൻ. നമുക്ക് വീണ്ടും അല്പസമയത്തെ സന്ദേശത്തിന് ശേഷം വീണ്ടും ദൈവത്തെ ആരാധിക്കുവാൻ സമയം വേർതിരിക്കാം. I know this is the time where God is going to bless us with many gifts. Many spiritual gifts God is going to bless us. ദൈവം നമ്മെ നിരവധി ആത്മകൃപകളാൽ നിറയ്ക്കുവാൻ പോകുന്ന നാളുകളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Let me say, my dear brethren, never be satisfied with few unknown tongues which we speak. പ്രിയമുള്ളവരെ, ഞാൻ ഓർമ്മിപ്പിക്കുന്നു, കേവലം നമ്മുടെ ആത്മീയ അനുഭവങ്ങളിൽ നാം സംതൃപ്തി അടഞ്ഞു പോകരുത്. ഒന്നോ രണ്ടോ അന്യഭാഷ കൊണ്ട് നിർത്തിക്കളയരുത്. This church is a missionary church. ഈ സഭ ഒരു മിഷണറി സഭയാണ്. This church is a missionary church. ഈ സഭ ഒരു മിഷണറി സഭയാണ്. And this church has a great responsibility. ഈ സഭയ്ക്ക് ഒരു വലിയ ഉത്തരവാദിത്തമുണ്ട്. Every single member of this church will be equipped with the power of the Holy Spirit. ഈ സഭയിലെ ഓരോ അംഗങ്ങളും ആത്മാവിനാൽ ശക്തിപ്പെട്ട് പ്രാപ്തി പ്രാപിക്കേണ്ടതായിട്ടുണ്ട്. We are going to worship one more time, and I pray that this time when we worship, there will be an impartation of the spiritual gifts. നമ്മൾ വീണ്ടും ദൈവത്തെ ആരാധിക്കാൻ സമയമെടുക്കും. അപ്പോൾ ഞാൻ വിശ്വസിക്കുന്നു, പരിശുദ്ധാത്മാവിന്റെ കൃപാവരങ്ങളുടെ വലിയ പകർച്ചയുടെ സമയങ്ങളായിരിക്കും അത്. It's not by any human standard, but it's by the divine standard. ഇത് മനുഷ്യന്റെ ഏതെങ്കിലും പ്രമാണത്തിനനുസരിച്ചല്ല, ദൈവത്തിന്റെ വ്യവസ്ഥയ്ക്കൊത്താണ്. It's not any human doing, but it's God's doing. ഇതൊരു മനുഷ്യനല്ല ചെയ്യുന്നത്, ദൈവമാണ് ചെയ്യുന്നത്. Turn with me to the book of Apostle, book of Acts, chapter 1, verse 8. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 1-8 വാക്യത്തിലേക്ക് നമുക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കാം. But you shall receive power when the Holy Spirit has come upon you, and you will be my witness in Jerusalem, in Judea, and Samaria, and to the ends of the earth. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദയിൽ എല്ലായിടത്തും ശമരിയിലും ഭൂമിയുടെ അറ്റത്തോളവും എന്റെ സാക്ഷികളാകും എന്ന് പറഞ്ഞു. Here I'm
going to emphasize on the power of God. ഇവിടെ ദൈവത്തിന്റെ ശക്തി എന്ന വിഷയത്തെ ഞാൻ ഊന്നി പറയുവാൻ We ആഗ്രഹിക്കുന്നു. have heard many sermons from the witnesses of God, power of God, about the Holy Spirit. ദൈവശക്തിയെ കുറിച്ച്, പരിശുദ്ധാത്മാവിനെ കുറിച്ച്, കർത്താവിന്റെ സാക്ഷി ആകുന്നതിനെ കുറിച്ച് നാം ഒത്തിരി പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ട്. I know my time ends at 10:30. എനിക്കറിയാം 10:30 എന്റെ സമയം അവസാനിക്കും. But before that, I will try to concise this message, and we will have a wonderful time of worship. അതിനു മുമ്പായിട്ട് ഈ സന്ദേശം ചുരുക്കി ആരാധനയ്ക്ക് ചില നിമിഷങ്ങൾ എടുക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. About what is the importance of the Holy Spirit. പരിശുദ്ധാത്മാവിന്റെ പ്രാധാന്യത എന്താണ്? But before that, let me point out and cancel some of the misconception about the Holy Spirit. അപ്പോൾ തന്നെ പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള തെറ്റായ ചില ധാരണകളെ തിരുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. Turn with me to the book of Acts chapter 2 verse 38. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 2-ാം അധ്യായം 38-ാം വാക്യത്തിലേക്ക് നമുക്ക് ശ്രദ്ധിക്കാം. Peter said to them, പത്രോസ് പറഞ്ഞു, repent and let every one of you be baptized in the name of Jesus Christ for the remission of sin, and you shall receive the gift of the Holy Spirit. നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തരും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ, എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കും. Here Peter is saying a simple statement. ഇവിടെ പത്രോസ് വളരെ ലളിതമായ ഒരു പ്രസ്താവന നടത്തുകയാണ്. Repent, മാനസാന്തരപ്പെടുക, baptize, സ്നാനപ്പെടുക, and you become eligible for the gift of the Holy Spirit. നിങ്ങൾ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാൻ അർഹതയുള്ളവരായി മാറും. It's not there anywhere written that once you do the baptism, immediately you get the Holy Spirit. സ്നാനപ്പെട്ട ഉടനെ പരിശുദ്ധാത്മാവിനെ കിട്ടും എന്നല്ല ബൈബിളിൽ അവിടെ There എഴുതിയിരിക്കുന്നത്. are many teachings saying that once you take baptism, it's over, you have the Holy Spirit, also baptism along with that. ചില ആളുകൾ പറയാറുണ്ട്, നിങ്ങൾ ജലസ്നാനം എടുക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ രക്ഷിക്കപ്പോൾ തന്നെ ലഭിച്ചു, ഇനി പരിശുദ്ധാത്മാവിനെ പ്രാപിക്കേണ്ടതില്ല എന്ന് But in the പഠിപ്പിക്കുന്നവരുണ്ട്. book of Acts chapter 1 verse 4, എന്നാൽ പ്രവർത്തികളുടെ പുസ്തകം 1-4 വചനം പറയുന്നു, and being assembled together with them, he commanded them. അവിടെ വായിക്കുന്നു, നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ He commanded them not to depart from Jerusalem. അങ്ങനെ അവർ അവരുമായി കൂടിയിരിക്കുമ്പോൾ യേശു അവരോട്, നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട It's a command saying by Jesus not to depart from Jerusalem. യെരൂശലേമിൽ നിന്ന് മാറി പോകരുത് എന്നത് യേശുവിന്റെ കൽപ്പനയാണ്. അപ്പോൾ to wait for the promise of the Father. എന്നാൽ നിങ്ങൾ എന്നോട് കേട്ട പിതാവിന്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം. The commandment of Jesus is very simple. You have to wait for the Holy Spirit. യേശുവിന്റെ കൽപ്പന വളരെ ലളിതമാണ്. നിങ്ങൾ എന്നോട് കേട്ട പിതാവിന്റെ വാഗ്ദത്തത്തിന് വേണ്ടി കാത്തിരിക്കണം. Many times people teach and people preach that waiting for the Holy Spirit is not needed. ചില ആളുകൾ പ്രസംഗിക്കാറുണ്ട്, പഠിപ്പിക്കാറുണ്ട്, പരിശുദ്ധാത്മാവിന് വേണ്ടി അങ്ങനെ കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. We accept Jesus by the power of the Holy Spirit, that's true, but to be baptized in the Holy Spirit is another experience. പരിശുദ്ധാത്മാവിനെ കൂടാതെ നമുക്ക് യേശുവിനെ സ്വീകരിക്കാൻ കഴിയില്ല, അത് ശരിയാണ്. നാം യേശുവിനെ സ്വീകരിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ മേലുണ്ട്, എന്നാൽ പരിശുദ്ധാത്മ സ്നാനത്തിന് വേണ്ടി നാം വീണ്ടും കാത്തിരിക്കേണ്ടതുണ്ട്. Here in the book of Acts chapter 2 verse 4, പ്രവർത്തികളുടെ പുസ്തകം 2:4 വചനം പറയുന്നു, and they were filled with the Holy Spirit and began to speak with other tongues. എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. That is one of the evidence of the Holy Spirit. പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചതിന്റെ തെളിവായി വേദപുസ്തകം രേഖപ്പെടുത്തിയ ഒരു കാര്യമാണ് അന്യഭാഷ ഭാഷണം. Sometimes people say speaking in tongues is not needed. ചിലപ്പോൾ ആളുകൾ പറയാറുണ്ട്, അന്യഭാഷയിൽ സംസാരിക്കുന്നത് ആവശ്യമില്ലാത്ത കാര്യമാണ്. For you can be filled with the Holy Spirit and you can have various different gifts. പരിശുദ്ധാത്മാവിനാൽ പ്രാപിച്ച് വേറെ പല കൃപകൾ നമുക്ക് പ്രാപിക്കാൻ കഴിയുമല്ലോ. Don't make a mixture of all these things. ഈ കാര്യങ്ങളെല്ലാം ആകെ കൂട്ടി കുഴക്കരുത് ദയവായി. Turn with me to 1 Corinthians chapter 12 verse 8 to 10. 1 കൊരിന്ത്യർ ലേഖനം 12-ാം അധ്യായം അതിന് 8 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കാം. Over there we can see the different gifts which God is giving. അവിടെ ദൈവം നൽകുന്ന നിരവധിയായ ആത്മാവിന്റെ കൃപാവരങ്ങളെ കാണുവാൻ കഴിയും. Read it. ഒരുത്തന് ആത്മാവിനാൽ ജ്ഞാനത്തിന്റെ വചനവും മറ്റൊരുത്തന് അതേ ആത്മാവിനാൽ പരിജ്ഞാനത്തിന്റെ വചനവും നൽകപ്പെടുന്നു. വേറൊരുവന് അതേ ആത്മാവിനാൽ വിശ്വാസം, മറ്റൊരുവന് അതേ ആത്മാവിനാൽ രോഗശാന്തികളുടെ വരം, മറ്റൊരുവന് വീര്യപ്രവർത്തികൾ, മറ്റൊരുവന് പ്രവചനം, മറ്റൊരുവന് ആത്മാക്കളുടെ വിവേചനം, വേറെ ഒരുവന് പലവിധ ഭാഷകൾ, മറ്റൊരുവന് ഭാഷകളുടെ വ്യാഖ്യാനം. എന്നാൽ ഇത് എല്ലാം പ്രവർത്തിക്കുന്നത് താൻ ഇച്ഛിക്കും പോലെ അവനവന് അതത് വരം പകുത്തു കൊടുക്കുന്ന ഒരേ ആത്മാവ് തന്നെ. And here look at these words very carefully. ഈ വാക്യങ്ങളെ ഒന്നുകൂടി ശ്രദ്ധിച്ചു വായിക്കണം. And different kinds of tongues.
വിവിധ ഭാഷകൾ എന്ന് അവിടെ വായിക്കുന്നു. Different kinds of tongues is a gift. പലവിധ ഭാഷകൾ അതൊരു കൃപാവരമാണ്. That is a gift. അതൊരു കൃപാവരമാണ്. No doubt in that. അതിനകത്ത് സംശയമില്ല. But here the evidence of the Holy Spirit, the evidence which is being saying, the speaking in tongues is different. എന്നാൽ നമ്മൾ ആദ്യം വായിച്ച ഭാഗത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞപ്പോൾ അവരെല്ലാവരും അന്യഭാഷകൾ സംസാരിച്ചു എന്നുള്ളത് അതിൽ നിന്ന് വ്യത്യസ്തമാണ്. അത് ആത്മാ നിറവ് പ്രാപിച്ചതിന്റെ അടയാളമായി ലഭിച്ച ഒന്നാണ്. God gives different gifts to different personality according to his will. ദൈവം വ്യത്യസ്ത ആളുകൾക്ക് വ്യത്യസ്ത കൃപാവരങ്ങൾ അവിടുത്തെ ഇഷ്ടപ്രകാരം വിഭജിച്ചു നൽകുകയാണ്. That is a different part. അത് മറ്റൊരു ഭാഗമാണ്. But this part is baptism in the Holy Spirit. എന്നാൽ പരിശുദ്ധാത്മ സ്നാനം എന്ന് പറയുന്നത് വ്യത്യസ്തമായ മറ്റൊരു അനുഭവമാണ്. Baptism in the Holy Spirit, you shall speak in tongues. ആത്മാവിന്റെ നിറവ് പ്രാപിക്കുന്ന ആത്മാഭിഷേകം പ്രാപിക്കുമ്പോൾ നിങ്ങൾ അന്യഭാഷയിൽ സംസാരിക്കുന്നത് ആത്മാവിനെ പ്രാപിച്ചതിന്റെ പ്രത്യക്ഷമായ അടയാളമാണ്. Let me move forward very quickly. വളരെ വേഗത്തിൽ ഞാൻ മുന്നോട്ട് പോകട്ടെ. How important it is to understand who we are in Christ. ക്രിസ്തുവിൽ നാം ആണ് എന്നത് തിരിച്ചറിയേണ്ടത് എത്ര പ്രാധാന്യമുള്ളതാണെന്ന് ഞാൻ പറയാം. Turn with me to the Gospel of Mark chapter 16 verse 17. മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം അതിന്റെ 17-ാം വാക്യം നമുക്ക് ശ്രദ്ധിക്കാം. You very quickly we can read, any one of you can have. അവിടെ വായിക്കുന്നു, വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും, അവർ എന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കും, പുതുഭാഷകളിൽ സംസാരിക്കും. Those who believe, it says, these signs will accompany those who believe. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും എന്ന് നാം വായിക്കുന്നു. Which means the believers, through the believers, these are the things which is going to take place. വിശ്വാസികളിലൂടെയാണ് ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നടക്കാൻ പോകുന്നത്. The mark of a believer. ഒരു വിശ്വാസിയുടെ ലക്ഷണങ്ങളാണ് താഴെ കാണുന്നത്. Let me say, according to the Heavens Dictionary, we have Oxford and Cambridge Dictionary. We can see and have a definition of a meaning. According to Heavens Dictionary, who is a believer? According to the Heavens Dictionary, this is a believer. നമുക്ക് നമ്മുടേതായിട്ടുള്ള ഡിക്ഷണറികൾ ഉണ്ട്. അതിൽ നമ്മുടെ വ്യാഖ്യാനവും അർത്ഥവും വ്യത്യസ്തമാകാം. എന്നാൽ വിശ്വാസി എന്ന പദത്തിന് സ്വർഗത്തിലെ ദൈവത്തിന്റെ ഡിക്ഷണറിയിൽ നൽകിയിരിക്കുന്ന അർത്ഥമാണ് വാസ്തവത്തിൽ നമ്മൾ വായിക്കുന്ന ഈ 17 മുതലുള്ള വാക്യങ്ങൾ. For a believer, heaven gives a definition. ഒരു വിശ്വാസിക്ക് സ്വർഗം നൽകുന്ന ഒരു നിർവചനമുണ്ട്. He will cast out the demons. അവൻ ഭൂതങ്ങളെ പുറത്താക്കും. He will speak in new tongues. അവൻ പുതുഭാഷകൾ സംസാരിക്കും. He will take the serpent, it won't harm them. അവൻ വിഷസർപ്പങ്ങളെ പിടിച്ചാലും അവനൊരു ദോഷവും വരില്ല. It will drink poison, but it won't touch them. വിഷം നിങ്ങളുടെ അകത്ത് ചെന്നാലും മാരകമായി വിഷം കുടിച്ചാലും നിങ്ങൾക്കത് ദോഷം വരുത്തുകയില്ല. In short, the heavens declaration about a believer is far more ahead than we can even think about. നാം ചിന്തിക്കുന്നതിനേക്കാൾ വിചാരിക്കുന്നതിനേക്കാളൊക്കെ എത്രയോ ഉയരത്തിലാണ് സ്വർഗത്തിലെ ദൈവം ഒരു വിശ്വാസിയെ ആക്കി വെച്ചിരിക്കുന്നതെന്ന് ഓർക്കണം. Understand the power of a believer. ഒരു വിശ്വാസിയുടെ ശക്തി എന്തെന്ന് നാം തിരിച്ചറിയണം. Many times when the demon possessed person is there, I have seen in many churches people are afraid. പലപ്പോഴും ചിലപ്പോഴൊക്കെ കണ്ടിട്ടുണ്ട് വിശ്വാസികൾ പോലും ഒരു ഭൂതബാധിതനായ വ്യക്തി അവിടെ ബുദ്ധിമുട്ടുണ്ടാക്കിയാൽ ആളുകൾ ഭയപ്പെട്ടു മാറുന്നത്. Many times people are afraid of demon more than God. ദൈവത്തെക്കാളും പലപ്പോഴും ചില വിശ്വാസികൾ പിശാചിനെ പേടിക്കുന്നവരായി തീരാറുണ്ട്. But let me say, who is a believer? ഞാൻ നിങ്ങളോട് പറയട്ടെ, ആരാണ് ഒരു വിശ്വാസി? When he walks, അവൻ നടക്കുമ്പോൾ the demons move out before his eyes. അവന്റെ കാഴ്ചപ്പാടിൽ നിന്ന് പിശാച് ഓടിയാകലും. When he talks, അവൻ സംസാരിക്കുമ്പോൾ there is fire in his talk. അവന്റെ വാക്കിൽ തീ ഉണ്ടായിരിക്കും. He is the one who has the power to cast out the demons. പിശാചിനെ പുറത്താക്കുവാനുള്ള അധികാരമുള്ളവനാണ് ഒരു വിശ്വാസി. It's not just within one person. ഇത് ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്ന അനുഭവമല്ല. But it's for the believers. ഇത് വിശ്വാസികൾക്ക് എല്ലാവർക്കും ഉള്ളതാണ്. Now cross-examine ourselves. നമ്മെ തന്നെ നമ്മ ഒന്ന് പരിശോധിക്കണം. Am I up to the category of a believer? ഒരു വിശ്വാസിക്ക് ദൈവം കൊടുത്ത ലക്ഷണത്തിന് ഒത്തവണ്ണം ഞാൻ എത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. Am I afraid of demons or demons are afraid of me? ഞാൻ പിശാചിനെ പേടിക്കുന്നവനാണോ അതോ എന്നെ കാണുമ്പോൾ പിശാച് ഭയപ്പെടുന്നുണ്ടോ? Very quickly read the book of Romans chapter 8 verse 9. റോമാലേഖനം 8-ാം അധ്യായം അതിന്റെ 9-ാമത്തെ വാക്യത്തിലേക്ക് വേഗം നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. Over there it talks about the gift of benefit of the Holy Spirit. അവിടെ തിരുവെഴുത്തിൽ ഇങ്ങനെ പറയുന്നു, നിങ്ങളോ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് വരികിൽ ജഡ സ്വഭാവമുള്ളവരല്ല ആത്മസ്വഭാവമുള്ളവരത്രേ. ക്രിസ്തുവിന്റെ ആത്മാവില്ലാത്തവൻ അവനുള്ളവനല്ല. Amen.
Amen. Those who don't have the gift of the Holy Spirit, that person doesn't belong to Christ. തിരുവെഴുത്ത് പറയുകയാണ്, ക്രിസ്തുവിന്റെ ആത്മാവ് പ്രാപിക്കാത്തവൻ അവൻ ഉള്ളവനല്ല. You can join an organization. നിങ്ങൾക്കൊരു സംഘടനയിൽ ചേരാൻ കഴിയും. You can join a church. നിങ്ങൾക്കൊരു സഭയിൽ അംഗത്വം എടുക്കാം. You can have a membership. നിങ്ങൾക്കൊരു അംഗത്വം എടുക്കാൻ You കഴിയും. can pay the membership fee. നിങ്ങൾക്ക് പണം വരിസംഖ്യ അടയ്ക്കാൻ കഴിയും. But if you want to join as the child of God, എന്നാൽ നിങ്ങൾക്ക് യേശുവിന്റെ വകയാകണമോ, അവന്റെ മകനായി മാറണമോ, you have to be filled with the power of the Holy Spirit. നിങ്ങൾ പരിശുദ്ധാത്മാവിന്റെ ശക്തി പ്രാപിച്ചേ മതിയാകൂ. If you are not filled in the power of the Holy Spirit, നിങ്ങൾ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടവരല്ലെങ്കിൽ, Bible says we don't belong to him. ബൈബിൾ പറയുന്നു നാം ക്രിസ്തുവിനുള്ളവരല്ല. Turn with me to the book of Jude, verse 19. യൂദായുടെ ലേഖനം Verse അതിന്റെ 19. 19-ാമത്തെ വാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. Very quick. യൂദായുടെ ലേഖനം 19-ാമത്തെ വാക്യത്തിൽ തിരുവെഴുത്ത് ഇങ്ങനെ പറയും, Read it. Yes. അവർ ഭിന്നത ഉണ്ടാക്കുന്നവർ, Ah. പ്രാകൃതന്മാർ, Ah. ആത്മാവില്ലാത്തവർ, Ah. നിങ്ങളോ പ്രിയമുള്ളവരെ നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി. They don't have the Spirit. അവർക്ക് ആത്മാവില്ലാത്തവരാണ്. What they do? അവരെന്താ ചെയ്യുന്നത്? They bring division. അവർ ഭിന്നത ഉണ്ടാക്കുന്നവർ. They have walking carnality. അവർ പ്രാകൃതന്മാരാണ്. Now understand who brings divisions. എന്നാൽ ആരാണ് വിഭാഗികത, ഭിന്നത ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലാക്കുക. It's not the Holy Spirit. അത് പരിശുദ്ധാത്മാവല്ല. Holy Spirit work is not division. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഒരിക്കലും വിഭാഗികത ഉണ്ടാക്കില്ല. Holy Spirit work is unity. പരിശുദ്ധാത്മാവ് ഐക്യതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. Here it says ഇവിടെ ബൈബിൾ പറയുന്നു, they bring division. അവര് വിഭാഗികത ഉണ്ടാക്കുന്നു. They have carnality. അവർക്ക് പ്രാകൃത സ്വഭാവമാണ്. They don't have the Holy Spirit. അവർക്ക് പരിശുദ്ധാത്മാവില്ല. Let me say, my dear brethren, ഞാൻ നിങ്ങളോട് പറയട്ടെ പ്രിയപ്പെട്ടവരെ, if we don't have the Holy Spirit, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചിട്ടില്ലെങ്കിൽ we will be a division maker. നാം അറിഞ്ഞോ അറിയാതെയോ വിഭാഗികത ഉണ്ടാക്കുന്നവരായി മാറും. In the house we will be a division maker. വീടിനകത്ത് നാം ഭിന്നത ഉണ്ടാക്കുന്നവരാകും. Outside we will be a division maker. പുറത്ത് നാം ഭിന്നത ഉണ്ടാക്കുന്നവരാകും. Inside we will be a division maker. അകത്ത് നാം ഭിന്നത ഉണ്ടാക്കും. Let me say, Holy Spirit is needed for any person who believes in Christ. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഓരോ വ്യക്തിക്കും പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചേ മതിയാകൂ. Hallelujah. ഹല്ലേലൂയ. Can somebody shout a hallelujah? അത് ചേർന്ന് വിശ്വസിക്കുന്നവർ കരങ്ങളെ ഉയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്യാം. Amen. ആമേൻ. Holy Spirit is mandatory for every believer. എല്ലാ വിശ്വാസിക്കും പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുക എന്നത് ഏറ്റവും അത്യാവശ്യമാണ്, നിർബന്ധമായ കാര്യമാണ്. Walk in the Spirit. ആത്മാവിൽ നടക്കുക. Now let me point out some of the beauty of having the Holy Spirit. പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുന്നതിന്റെ ചില മനോഹരമായ സ്വഭാവ ശ്രേഷ്ഠതകൾ പറയട്ടെ. Turn with me to the book of Jude, verse 20. യൂദായുടെ ലേഖനം 20-ാമത്തെ വാക്യം നമുക്ക് ശ്രദ്ധിക്കാം. But you, beloved, building yourself up in the most holy faith and praying in the Holy Spirit. നിങ്ങളുടെ അതിവിശുദ്ധ പ്രിയമുള്ളവരെ, നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി നിങ്ങൾക്ക് തന്നെ ആത്മിക വർധനവ് വരുത്തിയും പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചും നിത്യജീവനായിട്ട്. When a person comes in the knowledge of Christ, ക്രിസ്തുവിന്റെ പരിജ്ഞാനത്തിലേക്ക് ഒരു വ്യക്തി വരുമ്പോൾ that in his heart there is a seed. അവന്റെ ഹൃദയത്തിനകത്ത് ഒരു വിത്ത് ഉണ്ട്. That seed is the seed of faith. അത് വിശ്വാസത്തിന്റെ വിത്താണ്. My grandfather was a farmer. എന്റെ വല്യപ്പൻ ഒരു കർഷകനായിരുന്നു. I don't know much about farming, but I know something about farming. എന്റെ കാർഷിക വൃത്തിയെ കുറിച്ച് എനിക്ക് വലിയ ധാരണകളൊന്നുമില്ല, കുറച്ച് കാര്യങ്ങളെ അറിയൂ. But one thing I know. എന്നാൽ ഒരു കാര്യം എനിക്കറിയാം. If the seed is planted inside the root, inside the soil, മണ്ണിൽ നമ്മൾ വിത്ത് വിതച്ചു കഴിഞ്ഞാൽ we need to fertile it. നാം അതിനെ വേണ്ടതുപോലെ കരുതണം, ശുശ്രൂഷിക്കണം. We need to pour water, fertilizer, everything needed. നാം ആവശ്യമായി വളം നൽകണം, വെള്ളമൊഴിക്കണം, പരിപാലിക്കണം. So that it may sprout up. അപ്പോഴാണ് അത് മുള വെട്ടി പുറത്തു വരിക. In such a manner. അതുപോലെ തന്നെ when the seed of faith is being planted in every believer. എല്ലാ വിശ്വാസിയുടെ ഉള്ളത്തിനകത്ത് വിശ്വാസത്തിന്റെ ഒരു വിത്ത് രക്ഷിക്കപ്പെടുമ്പോൾ വീഴും. We need to make it grow. നാം അതിനെ വളർത്തിയെടുക്കണം. We need to make it grow. നാം അതിനെ വളർത്തിയെടുക്കണം. And how to make it grow? നാം അതിനെ വളർത്തിയെടുക്കണം. Pray in the Holy Spirit. ആത്മാവിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ് വളർത്തേണ്ടത്. That is what been read over here. അതാണ് നമ്മളിവിടെ വായിച്ചു കേട്ടത്. But you, beloved, ഓ പ്രിയമുള്ള
building yourself up in the most holy faith and praying in the Holy Spirit. നിങ്ങൾ പ്രിയമുള്ളവരെ, നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി നിങ്ങൾക്ക് തന്നെ ആത്മീക വർധനവ് വരുത്തിയും പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചും കൊണ്ട് വളർത്തുക. When we pray in the Holy Spirit, ആത്മാവിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ we grow in our faith. നമ്മുടെ വിശ്വാസത്തിൽ നാം വളർച്ച പ്രാപിക്കുന്നു. Now let me tell you what is the beauty about the faith. എന്താണ് വിശ്വാസത്തിന്റെ മനോഹരത ഞാൻ പറയാം. Turn with me to the book of Hebrews chapter 11 verse 3. ലേഖനം 11-ാം വാക്യം ശ്രദ്ധിക്കാം. Verse 3 very quickly. വളരെ വേഗത്തിൽ ഹെബ്രായർ അതിന്റെ 11-ാം വാക്യം പറയുന്നു, ഈ കാണുന്ന ലോകത്തിന് ദൃശ്യമായതല്ല കാരണം എന്ന് വരുമാറ് ലോകം ദൈവത്തിന്റെ വചനത്താൽ നിർമ്മിക്കപ്പെട്ടു എന്ന്. Here, look at these words. If you read these words carefully, to understand the word of God, we need the whole Bible. It's by faith we understand the word of God. നമ്മൾ വിശ്വാസത്താൽ ഈ വചന Understanding the word of God is through faith. വിശ്വാസത്താൽ ദൈവത്തിന്റെ വചനത്തെ മനസ്സിലാക്കുന്നു എന്ന് വായിക്കുന്നു. Let me say, my dear brethren, ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിക്കട്ടെ, the words written in the Bible, വചനം തിരുവെഴുത്തിൽ എഴുതിയിരിക്കുന്ന എല്ലാ തിരുവെഴുത്തുകളും you cannot understand it without having faith. വിശ്വാസം കൂടാതെ അത് മനസ്സിലാക്കാൻ കഴിയില്ല. What's for? 4-ാം വാക്യം പറയുന്നു, Over there it talks about the giving of Abel. ഹാബേലിന്റെ വിശ്വാസത്തെ കുറിച്ച് അവിടെ പറയുന്നത് ഹാബേലിന്റെ യാഗത്തെ കുറിച്ച് ഇങ്ങനെ വായിക്കുന്നു, വിശ്വാസത്താൽ ഹാബേൽ ദൈവത്തിന് കൈയിട്ടതിലും ഉത്തമമായ യാഗം കഴിച്ചു. Here we can see the giving of Abel. ആബേലിന്റെ യാഗത്തെ കാണാം ഇവിടെ. The giving of Abel. ആബേലിന്റെ കൊടുക്കലാണ് അവിടെ കാണുന്നത്. Why? Because of the faith Abel is giving. ആബേൽ കൊടുക്കുന്നത് വിശ്വാസത്താൽ ആണ് എന്ന് എഴുതിയിരിക്കുന്നു. In other words, if you want to be a giver, it's by faith. നിങ്ങൾ കൊടുക്കുന്ന വ്യക്തിയായി മാറണമോ അത് വിശ്വാസത്താലാണ് സാധിക്കുക. When your faith increases, നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കുമ്പോൾ from 10% to 20%, നമ്മൾ 10% നിന്നും 20% കൊടുക്കുന്നവരായി മാറും. if you don't have faith, വിശ്വാസം നിങ്ങൾക്കില്ല എങ്കിൽ even though 10% we won't give, 10% പോലും ദൈവത്തിന് കൊടുക്കാൻ നമ്മൾ മടിയുള്ളവരാകും. faith is essential for our giving. നമ്മുടെ കൊടുക്കലിന്റെ വിശ്വാസം ഏറ്റവും അത്യാവശ്യമാണ്. Verse 5 if you read, 5-ാം വാക്യം വായിച്ചാൽ, and the spiritual experiences, വിശ്വാസത്താൽ ഹാനോക്ക് മരണം കാണാതെ എടുക്കപ്പെട്ടു, ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി. spiritual experience, ഒരു അസാധാരണമായ ആത്മീയ അനുഭവം കാണാം. it's because of faith. വിശ്വാസത്താലാണ് അത് പ്രാപിക്കുന്നത്. Let me say, my dear brethren, ഞാൻ നിങ്ങളോട് പറയട്ടെ പ്രിയരെ, every Sunday when you come to the house of God, ദൈവഭവനത്തിൽ ഓരോ ഞായറാഴ്ച നിങ്ങൾ വരുമ്പോൾ if you don't have faith in God, ദൈവത്തിൽ നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ you cannot have the spiritual unusual spiritual experience. അസാധാരണമായ ആത്മീയ അനുഭവങ്ങൾ പ്രാപിക്കാൻ നമുക്ക് കഴിയാതെ പോകും. When you sit in your house and pray, ദൈവസഭയിൽ ദൈവാലയത്തിൽ വന്നിരിക്കുമ്പോൾ if you don't have an unusual spiritual experience, because if you don't have faith, you cannot have it. നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ ഒരു അസാധാരണമായ ദൈവിക അനുഭവം പ്രാപിക്കാൻ കഴിയില്ല. So faith is essential. അതുകൊണ്ട് വിശ്വാസം അത്യാവശ്യമാണ്. How faith grows? എങ്ങനെയാണ് വിശ്വാസം വളരുക? By praying in unknown tongues. ആത്മാവിൽ പ്രാർത്ഥിക്കുക വഴിയാണ്. What's 11? 11-ാം വാക്യം പറയുന്നു ഇങ്ങനെയാണ്, Over there. വിശ്വാസത്താൽ സാറയും വാഗ്ദത്തം ചെയ്തവനെ വിശ്വസ്തൻ എന്നെണ്ണുകയാൽ. Look at these words very carefully. ആ വാക്യം ശ്രദ്ധയോടെ കേൾക്കുക. Promise was given to Sarah, സാറയ്ക്ക് ദൈവം വാഗ്ദത്തം കൊടുത്തു, but it's by faith. എന്നാൽ അത് വിശ്വാസത്താലായിരുന്നു. She's receiving that promise. അവൾ ആ വാഗ്ദത്തം പ്രാപിച്ചത് വിശ്വാസത്താലാണ്. It's by faith she received the promise. വിശ്വാസത്താൽ അവൾ വാഗ്ദത്തം അവകാശമാക്കി. In other words, മറ്റൊരു വാക്കിൽ her body says that your body is weak. അവളുടെ ശരീരം ബലഹീനമാണെന്ന് അവളോട് അവളുടെ ശരീരം പറഞ്ഞപ്പോൾ, Not by faith. എന്നാൽ വിശ്വാസത്താൽ വിശ്വാസത്താൽ Faith says I can do all things through Christ which strengthens me. വിശ്വാസം പറയുന്നത് എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാണ് എന്നാണ്. The weak body becomes strong body by faith. വിശ്വാസത്താൽ നമ്മുടെ ബലഹീന ശരീരം ബലമുള്ള ശരീരമാകും. This morning time, ഇന്ന് രാവിലെ വേളയിൽ if your body is weak, നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾ ബലഹീനനാണോ? if you need a healing in your body, നിങ്ങളുടെ ശരീരത്തിൽ ഒരു സൗഖ്യം നിങ്ങൾക്ക് വേണമോ? by his stripes you are healed. അവന്റെ അടിപ്പിണരുകളാൽ നാം സൗഖ്യം പ്രാപിക്കുന്നു. You receive it by faith. വിശ്വാസത്താൽ അത് അവകാശമാക്കുക. That very moment, ആ പ്രത്യേക നിമിഷത്തിൽ the healing virtue of God flows in your body. കർത്താവിന്റെ സൗഖ്യദായക ശക്തി ശരീരത്തിൽ പ്രവർത്തിക്കും. The womb of Sarah is closed, സാറയുടെ ഗർഭപാത്രം അടഞ്ഞു പോയിട്ടും but by faith, വിശ്വാസത്താൽ the
promise she is receiving. അവൾ പ്രാപിച്ച വാഗ്ദത്തം അവൾ അവകാശമാക്കി. It's impossible for any human being. ഒരു മനുഷ്യനും അത് സാധ്യമുള്ള കാര്യമല്ല. It's impossible for any science. ഒരു ശാസ്ത്രത്തിനും അത് സാധിക്കില്ല. But by faith, എന്നാൽ വിശ്വാസത്താൽ all the shut doors are open. എല്ലാ അടഞ്ഞ വാതിലുകളും തുറക്കപ്പെടും. Let me say, my dear brethren, ഞാൻ നിങ്ങളോട് പറയട്ടെ പ്രിയപ്പെട്ടവരെ, if you have faith in God, ഇപ്പോൾ നിങ്ങൾക്ക് വിശ്വാസം ദൈവത്തിലുണ്ടെങ്കിൽ all the shut doors will be open before you. അടഞ്ഞ വാതിലുകൾ നിങ്ങളുടെ മുമ്പിൽ ദൈവം തുറക്കും. Receive it by faith. വിശ്വാസത്താൽ അത് പ്രാപിക്കുക. All the shut doors will be open. എല്ലാ അടഞ്ഞ വാതിലുകളും തുറക്കും. All the shut doors will be open. എല്ലാ അടഞ്ഞ വാതിലുകളും തുറക്കും. It's to you, Brother Jomi. ആമേൻ. പ്രിയ ജോമി, നിനക്ക് വേണ്ടി ദൈവം തുറക്കും. All the shut doors will be open. എല്ലാ അടഞ്ഞ വാതിലുകളും നിനക്ക് വേണ്ടി ദൈവം If തുറക്കും. you believe it by faith, വിശ്വാസത്താൽ നീ അത് സ്വീകരിക്കുക. everybody start worshiping God. ആമേൻ. എല്ലാവരും അന്യഭാഷകളിൽ സംസാരിക്കുവാൻ തുടങ്ങുക. അഭിഷേകത്തോടെ ദൈവത്തെ അല്പസമയം മധുരങ്ങളെ തുറന്ന് ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. I pray. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. All the shut doors be open in the name of Jesus. Be open in the name of Jesus. Right now. Right now. ഹല്ലേലൂയ, Right ഹല്ലേലൂയ. now. Let there be a യേശുവിന്റെ deliverance നാമത്തിൽ, in യേശുവിന്റെ all നാമത്തിൽ. the areas. Whether it's financial, whether it's secular, whether it's Hallelujah, job, hallelujah. open doors for them, O God. Hallelujah, hallelujah, hallelujah. Thank you, Hallelujah. Jesus. Hallelujah. By faith, all the shut doors will be open. വിശ്വാസത്താൽ അടഞ്ഞ വാതിലുകൾ തുറക്കപ്പെടും. Verse 35. 35 വാക്യം പറയുന്നു. Over there. അവിടെ വായിക്കുന്നത് By എങ്ങനെയാണ്? faith, they raised up the dead. സ്ത്രീകൾക്ക് തങ്ങളുടെ മരിച്ചവരെ വിശ്വാസത്താൽ ഉയർത്തെഴുന്നേൽപ്പിനാൽ തിരികെ കിട്ടി. Let me say, my dear brethren, ഞാൻ ഇവിടെ പറയട്ടെ, we have heard the testimony of Smith Wigglesworth വിഗിൾസ്വർത്തിന്റെ സാക്ഷ്യം നാം കേട്ടിട്ടുണ്ട്. raising up 8 dead people up. 8 dead people he raised up. in അദ്ദേഹം Jesus' തന്റെ name. ശിക്ഷയിൽ 8ഓളം വ്യക്തികളെ ഏൽപ്പിച്ചിട്ടുണ്ട്. By faith, വിശ്വാസത്താൽ, by faith, വിശ്വാസത്താൽ, by faith. വിശ്വാസത്താൽ. Let me say, my dear brethren, ഞാൻ നിങ്ങളോട് പറയട്ടെ, by faith you can do impossible things for God. ദൈവത്തിന് വേണ്ടി അസാധ്യമായ കാര്യങ്ങൾ ചെയ്യുവാൻ വിശ്വാസത്താൽ നിങ്ങൾ കഴിയും. Hallelujah. ഹല്ലേലൂയ. Are you ready to move in the anointing of the Holy Spirit? ആത്മാവിന്റെ അതേ അഭിഷേകത്തിൽ ചലിക്കുവാൻ നിങ്ങൾ താല്പര്യമുള്ളവരാണോ? To move in an unusual anointing. ഒരു അസാധാരണമായ ആത്മശക്തിയിൽ ചലിക്കുവാൻ To താല്പര്യമുണ്ടോ? raise up dead in the name of Jesus. യേശുവിന്റെ നാമത്തിൽ മരിച്ചവരെ പോലും ഉയർപ്പിക്കാനുള്ള വിശ്വാസം. To break open all the shut doors. എല്ലാ അടഞ്ഞ വാതിലുകളെ തകർക്കുവാൻ. When you see your son or daughter not studying properly, നിന്റെ മക്കൾ നന്നായി പഠിക്കാത്തത് നീ കാണുമ്പോൾ don't catch them. അവരെ ശപിക്കുകയല്ല വേണ്ടത്, Don't rebuke them. അവരെ വഴക്ക് പറയുകയല്ല. But open the doors of anointing over them. അവരുടെ മേൽ അഭിഷേകത്തിന്റെ ഒരു വാതിൽ തുറക്കുവാൻ പ്രാർത്ഥിക്കുക. Hallelujah. ഹല്ലേലൂയ. It's by faith we do that impossible possible. വിശ്വാസത്താൽ അസാധ്യങ്ങളെ സാധ്യമാക്കുവാൻ കഴിയും. For that we need the power of the Holy Spirit. അതിന് നമുക്ക് ആവശ്യമായിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ ശക്തി അത്രേ. ഹല്ലേലൂയ. Dear church, we need the power of the Holy Spirit. ദൈവസഭയെ ദൈവാത്മാവിന്റെ ശക്തി നമുക്ക് ആണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ, ആമേൻ, Never ആമേൻ. be lukewarm people, my friends. ഒരിക്കലും ഒരു ശീതോഷ്ണവാനായി നാം തുടരരുത്. Move in the fire of God. ദൈവത്തിന്റെ അഗ്നിയാൽ ചലിക്കുവാൻ തുടങ്ങുക. Move in the fire of God. ദൈവത്തിന്റെ അഗ്നിയാൽ ചലിക്കുക. Move in the fire of God. ദൈവത്തിന്റെ അഗ്നിയാൽ ചലിക്കുക. Move in the fire of God. ദൈവത്തിന്റെ അഗ്നിയാൽ Let ചലിക്കുക. the fire of God come down. ഓ, ദൈവത്തിന്റെ അഗ്നി ഇപ്പോൾ നമ്മെ തൊടട്ടെ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. എല്ലാവരും ആത്മാവിൽ ആരാധിക്കാം, ദൈവത്തിന് സ്തോത്രം ചെയ്യാം അഭിഷേകത്തോടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഓ ശബനബര ദിഗരുബല ബശരബബാലബ അർഥനബര ബൗശരാംദുലി. ഹല്ലേലൂയ, Hallelujah. ഹല്ലേലൂയ. Here in faith builds up power. By faith in speaking in tongues, unusual things happen. ആത്മാവിന്റെ നിറവിൽ അന്യഭാഷയിൽ നാം സംസാരിക്കുമ്പോൾ അസാധാരണമായ കാര്യങ്ങൾ നടക്കുവാൻ തുടങ്ങും. Now turn with me to the book of Acts chapter 10 verse 46. പ്രവൃത്തികളുടെ പുസ്തകം 10ന്റെ 46. 46ാമത്തെ വാക്യത്തിലേക്ക് നമുക്ക് ശ്രദ്ധിക്കാം. For they were hearing them speaking in tongues
and extolling God. പ്രവൃത്തിയുടെ പുസ്തകം 10-ാം അധ്യായം 46-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു, അവർ അന്യഭാഷകളിൽ സംസാരിക്കുന്നതും ദൈവത്തെ മഹത്വീകരിക്കുന്നതും കേൾക്കയാൽ പത്രോസിനോട് കൂടെ വന്ന പരിച്ഛേദനക്കാർ. What is the beauty about speaking in tongues? എന്താണ് അന്യഭാഷകൾ സംസാരിക്കുന്നവന്റെ When a ശ്രേഷ്ഠത? person speaks in tongues, ഒരു വ്യക്തി അന്യഭാഷയിൽ സംസാരിക്കുമ്പോൾ he is glorifying God. അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ് He is ചെയ്യുന്നത്. magnifying God. അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ് Let ചെയ്യുന്നത്. me say, my dear brethren, ഞാൻ നിങ്ങളോട് പറയട്ടെ, the true worship യഥാർത്ഥ സത്യത്തിലുള്ള is ആരാധന the worship of the Spirit. അത് ആത്മാവിന്റെ ആരാധനയാണ്. It's the worship of Spirit and in truth. അത് ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധനയാണ്. Many times we have a concept about worship. ആരാധനയെ കുറിച്ച് പലപ്പോഴും നമ്മുടെ മനസ്സിലൊരു സങ്കല്പമുണ്ട്. If you don't have keyboard, കീബോർഡ് ഇല്ലെങ്കിൽ, if you don't have drums, നമുക്ക് if you don't have keyboard, roll drums, no musical, we know worship will come. നമ്മുടെ ആരാധനാലയത്തിൽ കീബോർഡോ ഡ്രംസോ ഒന്നും പ്ലേ ചെയ്യുന്നില്ലെങ്കിൽ ആരാധന ശരിയായില്ല എന്ന തോന്നലാണ്. If electricity goes on, no worship. ഇലക്ട്രിസിറ്റി എങ്ങാനും കട്ടായ പിന്നെ ആരാധനയില്ല. Let me say, my dear brethren, ഞാൻ നിങ്ങളോട് പറയട്ടെ പ്രിയപ്പെട്ടവരെ, electricity is not the something which dictates our worship. നമ്മുടെ ആരാധനയെ അപഹരിക്കുന്ന ഒന്നായി ഇലക്ട്രിസിറ്റി മാറരുത്. The musical instrument is not the one which dictates the worship. നമ്മുടെ ആരാധനയെ നിയന്ത്രിക്കുന്നത് സംഗീത ഉപകരണങ്ങളാകാൻ പാടില്ല. But the true worship comes when we are filled in the Holy Spirit and when we speak in tongues. That's the time God is being glorified. യഥാർത്ഥ ആരാധന വെളിപ്പെടുന്നത് അകത്ത് പരിശുദ്ധാത്മാവിന്റെ നിറവ് പ്രാപിച്ച് അഭിഷേകത്തോടെ ദൈവജനം അവനെ ആരാധിക്കുമ്പോഴത്രേ. ഓ ഹല്ലേലൂയ. Hallelujah. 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 Let me say, my dear church, ദൈവസഭയെ ഞാൻ ഓർമ്മിപ്പിക്കട്ടെ, God's presence is tremendous over here. ദൈവത്തിന്റെ വലിയ സാന്നിധ്യം ഇവിടെ വ്യാപരിക്കുന്നുണ്ട്. But most of the time what happens is that we stand and sit as a spectator. പലപ്പോഴും സംഭവിക്കുന്നത് എന്താണെന്നറിയാമോ? ആലയത്തിൽ നാം ഒരു കാഴ്ചക്കാരെ പോലെ ഇരുന്ന് This കളയാറുണ്ട്. is not a football match. ഇതൊരു ഫുട്ബോൾ മാച്ച് അല്ലല്ലോ. This is a spiritual worship. ഇതൊരു ആത്മീയ ആരാധന ഇടമാണ്. This is the time of deliverance. ഇത് വിടുതലിന്റെ സമയമാണ്. This is the time when the demon forces hovering over your situation will move away. നമ്മുടെ മേൽ ശത്രുവായി പിശാച് വെച്ചിരിക്കുന്ന സകല അവകാശങ്ങളെ തകർത്ത് വിടുതൽ കൽപ്പിക്കുന്ന ഇടമാണ്. This is a very serious business. ഇത് വളരെ ഗൗരവകരമായ ആത്മീക ശുശ്രൂഷയാണ്. This is a spirit business. ഇത് ആത്മാവിന്റെ പ്രവൃത്തിയാണ്. Hence, my dear brethren, അതുകൊണ്ട് പ്രിയമുള്ളവരെ, don't sit lukewarm. ഒരിക്കലും ശീതോഷ്ണവാനായ ആലയത്തിൽ ഇരിക്കരുത്. Go in the fire of God. ദൈവത്തിന്റെ അഗ്നിയാൽ ചലിക്കുന്നവരായി മാറുക. Start worshiping God. ദൈവത്തെ ആത്മാവിൽ ആരാധിച്ച് ആരംഭിക്കട്ടെ. Start worshiping God. ഹല്ലേലൂയ. ആത്മാവിൽ ദൈവത്തെ സ്തുതിക്കുവാൻ ആരംഭിക്കട്ടെ. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. നമുക്ക് പ്രാരംഭത്തിൽ പാടിയ ഗാനം ചേർന്ന് പാടാം. കർത്താവിനെ പിന്നെയും അല്പസമയം കൂടി ആരാധിക്കുവാനായി സമയമെടുക്കാം. ദൈവത്തെ എല്ലാവർക്കും ചേർന്ന് പാടി ആരാധിക്കാം. കർത്താവിന് മഹത്വം കൊടുക്കാം. തീ പോലെ ഇറങ്ങണമേ. വലിയ വിശ്വാസത്തോടെ നമുക്ക് ചേർന്ന് പാടാം. കർത്താവിന്റെ അഭിഷേകത്തിന്റെ ഒരു വലിയ നിറവ് തന്റെ ജനത്തിന്മേൽ പകരപ്പെടുന്ന പകലായി ഇത് മാറുവാനിടയാകട്ടെ. ആത്മാവിൽ നമുക്ക് പാടാം. സർവശക്തന്റെ വലിയ സാന്നിധ്യം ഒരു തീ പോലെ, മഴ പോലെ നമ്മുടെ മേൽ പെയ്യുവാനിടയാകട്ടെ. ഓ ഹല്ലേലൂയ. എല്ലാവർക്കും എഴുന്നേറ്റ് വന്നുകൊണ്ട് പാടാം. അന്ത്യകാല അഭിഷേകം സകല മേലും ഒത്തുകാല സമയമല്ലോ ആത്മാവ് നിറയ്ക്കണമേ. അന്ത്യകാല അഭിഷേകം ആമേൻ സകല ജഡത്തിന്മേലും ഒത്തുകാല സമയമല്ലോ ആത്മാവ് നിറയ്ക്കണം. തീ പോലെ ഇറങ്ങണമേ. അഗ്നിയായി പതിക്കണമേ. കൊടും കാറ്റായി വീശണമേ. ആത്മനദിയായി ചേർന്ന് തീ പോലെ ഇറങ്ങണമേ. അഗ്നിനാവായി പതിയണമേ. കൊടും കാറ്റായി വീശണമേ. ആത്മനദിയായി ഒഴുകണം. തീ പോലെ ഇറങ്ങണമേ.
അഗ്നിനാവായി പതി. എല്ലാ കണ്ണുകളും അടച്ച് പ്രാർത്ഥനയോടെ പാടാം. ഓ പരിശുദ്ധാത്മാവേ, ആമേൻ. അഗ്നിയുടെ താഴ്വരയിൽ ഒരു സൈന്യത്തെ ഞാൻ കാണുന്നു. അധികാരം പകരണമേ, ഇനി ആത്മാവിൽ പ്രവചിച്ചിടാം. ആമേൻ. അഗ്നിയുടെ താഴ്വരയിൽ ഒരു സൈന്യത്തെ ഞാൻ കാണുന്നു. അധികാരം പകരണമേ, ഇനി ആത്മാവിൽ പ്രവചിച്ചിടാം. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി. ഓ തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. ഓ കർമ്മേലിലെ പ്രാർത്ഥനയിൽ ഒരു കൈമേഘം ഞാൻ കാണുന്നു. ആഹാബു വീരച്ച പോലെ അഗ്നിമഴയായി യേശുവേ. കർമ്മേലിലെ പ്രാർത്ഥനയിൽ ഒരു കൈമേഘം ഞാൻ കാണുന്നു. ആഹാബു വീരച്ച പോലെ അഗ്നിമഴയായി പെയ്യണമേ. ഓ തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി ക്ഷേണമേ, ആത്മനദിയായി. ഓ തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി. ചന്ദ്രധീര ബലവശാപനധീരേ, അവിടെ വരാനക്ഷരധീരേ. ഹല്ലേലൂയ. I just pause for 1 minute. ഒരു സെക്കൻഡ് എല്ലാവരും ഒന്ന് നിർത്തണമേ. Keep me standing. അമേൻ. നിങ്ങൾ നിൽക്കുക തന്നെ ചെയ്യുക. One thing, let me say one thing and move forward in the worship. അമേൻ. ആരാധനയ്ക്ക് മുമ്പ് ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. 1 Corinthians chapter 14 verse 2. 1 കൊരിന്ത്യർ ലേഖനം 14 അധ്യായം 2 വാക്യം. 1 Corinthians chapter 14 verse 2. 1 കൊരിന്ത്യർ 14:2. For one who speaks in a tongue, അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ speak not to men, മനുഷ്യരോടല്ല but to God. ദൈവത്തോടത്രേ For സംസാരിക്കും. no one understands him, ആരും തിരിച്ചറിയുന്നില്ലല്ലോ. but he utters the mysteries in the spirit. എങ്കിലും അവൻ ആത്മാവിൽ മർമ്മങ്ങളെ സംസാരിക്കുന്നു. Let me say, my dear brethren, ഞാൻ നിങ്ങളോട് പറയട്ടെ, right now when you are going to speak in the unknown tongue, അന്യഭാഷയിൽ സംസാരിക്കുമ്പോൾ God will give you new revelation. ദൈവം പുതിയ വെളിപ്പാടുകൾ നിങ്ങൾക്ക് തരും. If you are ready and eager to receive revelations from God, ദൈവത്തിൽ നിന്ന് വെളിപ്പാടുകൾ പ്രാപിക്കാൻ ഒരുക്കവും താല്പര്യമുള്ളവരാണെങ്കിൽ ബൈബിൾ പറയുന്നു, but he utters mysteries in the spirit. അവൻ ആത്മാവിൽ മർമ്മങ്ങളെ സംസാരിക്കുന്നു. When you speak, you are speaking the mysteries unto God. അന്യഭാഷയിൽ നാം സംസാരിക്കുമ്പോൾ ഓർക്കുക, നാം ആത്മാവിൽ ദൈവിക മർമ്മങ്ങളാണ് പ്രസ്താവിക്കുന്നത്. God will reveal new mysteries unto you. ദൈവം നിനക്ക് ആത്മാവിൽ മർമ്മങ്ങൾ വെളിപ്പെടുത്തും. You will receive new revelations. ദൈവത്തിൽ നിന്ന് പുതിയ വെളിപ്പാടുകൾ നാം പ്രാപിക്കും. You will receive new visions from God. ദൈവത്തിൽ നിന്ന് പുതിയ ദർശനങ്ങൾ പ്രാപിക്കും. You will receive new breakthrough in your spiritual realm. നിന്റെ ആത്മമണ്ഡലത്തിൽ ഒരു വലിയ മുന്നേറ്റം നീ പ്രാപിക്കും. Now let's worship. കർത്താവിനെ നമുക്ക് പിന്നെയും ആരാധിക്കാം. ആമേൻ. സ്റ്റാർട്ട് ചെയ്യാം. പിന്നെയും നമുക്ക് ഒരുമിച്ച് ആ പാട്ടിന്റെ വരികൾ ചേർന്ന് പാടാം. പ്രാർത്ഥനയോടെ കർത്താവിനെ ആരാധിക്കാം. ഓ ഹല്ലേലൂയ. ഓ തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടും കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. ഓ തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി. ഹല്ലേലൂയ. പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണം. സീനായിൽ
സീനായി മലമുകളിൽ ഒരു തീജ്വാല ഞാൻ കാണുന്നു. ഇസ്രായേലിൻ ദൈവമേ, ആ തീ എന്നിൽ ഇറങ്ങണമേ. സീനായി മലമുകളിൽ ഒരു കൈകാല ഞാൻ കാണുന്നു. ഇസ്രായേലിൻ ദൈവമേ, ആ തീ എന്നിൽ ഇറങ്ങണമേ. ഹല്ലേലൂയ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടും കാറ്റായി വീശണമേ, ആത്മനദിയായി തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടും കാറ്റായി വീശണമേ, ആത്മനദിയായി ഓ തീ പോലെ ഇറങ്ങണമേ. യേശുപ്പാ, എന്റെ പകരം അവിടുത്തെ ആത്മാവിന്റെ തീ ഞങ്ങളുടെ മേൽ കത്തന്റെ കഥാവേ. ഉടബരബല ജീവമനധികരുബല വിഷവരിക്കമന ഹതനേരേ അത്തരബരബല ഔഷധീരബല ശാവരധീര ബാബ ഉടബരബല വിഷദിരബ ശിവമനധികരേ ലക്ഷേ ദിക്കാമവന ഹത്തധീരേ അന്തര ജീവനാധികരക്ഷം ദിക്കധീരേ ഗുഡിരലബ ശാമന ഹത്തനധികരേ ഉടബരബലവരധികരബല ശാമനധികര ബാബ അത്താരബലധികരേ ലക്ഷേ ഉടബരബലംതരധികരേ അത്തനധികരക്ഷധീരേ ഗുഡിരലബ ശാമനധികരേ അത്താരബല ശേരംദേ ഉടബരധികര ശാമ ബാബ ഗുഡിരലബ ശാമനധികരേ. ദൈവാത്മാവേ ആരാധന. ശബനാരബലം ദുർദിക്കമനാധികരക്ഷരധികര ബാബ ഗുഡിരലബ ശിഖധുനബര ജീവമനധികരാലക്ഷേ അത്തധീരബലാരക്ഷരധീരബലംതരധികരേ ഉടബരബലം ശബരിക്കമന ഹതുനബരം ദുർദികര ബാബ അത്തരവംശധീരബല ശാമനധികരേ അത്തരബരബല ജീവമനധികരുബല ദിക്കമാരാബ ഉടബരബല ശരധികര ശാമനധികരേ അത്തധീരബലം ദിക്കമനധികരക്ഷേ ഉടബരബല ശബരബധികരുബല ശബരിക്കമന ഹന്താരാബ ഉടബര ശാരുബലം കരധികരേ. ഹല്ലേലൂയ. ഉടബര ശാമന ഹന്തരധികാരാബ അത്തരബര വംശധീരബലം കരധികര ശൗടാരാബ ബാബ. ഹല്ലേലൂയ. Oh, we praise you, Lord. Sabara digarubala jibamala digarubala vashara balaba. Akharabala vamshira bala hatana balaba. Gavana hatara digarubala vashara baba. Udirala vashiyakubala hadana jibanarava. Oh, nami Yeshua. Hallelujah. പരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, മനോഹരമായ നിമിഷത്തിനായി ഞങ്ങൾ നന്ദിയോടെ അങ്ങ് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാല പരിശുദ്ധാത്മാവിന്റെ ഒരു സാന്നിധ്യം ഞങ്ങളുടെ നടുവിൽ ഇറങ്ങി വന്നതിനായി സ്തോത്രം. തീ പോലെ ഇന്ന് പകൽക്കാലം ഞങ്ങളുടെ നടുവിലേക്ക് അങ്ങയുടെ സാന്നിധ്യം ഇറങ്ങി വന്നതിനായി സ്തോത്രം. ഇന്ന് പകൽക്കാലം ഇതിനകത്ത് ചിലരെ തൊട്ടതിനായി സ്തോത്രം. ഇന്ന് പകൽക്കാലം ചിലരെ പരിശുദ്ധാത്മാവിനാൽ നിറച്ചതിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, അന്യഭാഷകളാൽ അവൻ കർത്താവേ ഇന്ന് പകൽക്കാലം അവൻ ചിലരെ അങ്ങ് നിറച്ചതിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, പരിശുദ്ധാത്മാവിന്റെ വലിയ സാന്നിധ്യത്തിനായി ഇന്ന് പകൽക്കാലം സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഞങ്ങളെ കേൾപ്പിച്ച നല്ല വചനത്തിനായി
സ്തോത്രം. പരിശുദ്ധാത്മാവിനെ കൂടാതെ കർത്താവെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നും ചെയ്യുവാൻ കഴിയത്തില്ലപ്പ. കർത്താവെ പരിശുദ്ധാത്മാവിനെ അധികമായി ഞങ്ങളുടെ മേൽ അങ്ങ് പകരുമാറാകണമേ. അങ്ങയുടെ കൃപയെ ഞങ്ങളുടെ മേൽ അധികമായി അങ്ങ് പകരുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ശുശ്രൂഷപാതിന്റെ ദാസന്മാരെ അങ്ങ് ബലപ്പെടുത്തിയ വിധങ്ങൾക്കായി സ്തോത്രം. അഭിഷേകത്തോടുകൂടെ ഞങ്ങളുടെ നടുവിൽ ഉപയോഗിച്ചതിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവെ. അവൻ കടന്നു വന്ന ജനതയെല്ലാം അങ്ങ് അനുഗ്രഹിച്ച വിധങ്ങൾക്കായി സ്തോത്രം. അങ്ങ് ഇന്ന് പകൽക്കാലം അവരെ തൊട്ടതിനായി സ്തോത്രം. കർത്താവെ ഇന്ന് പകൽക്കാലത്തെ ജീവിതം അവരുടെ ജീവിതത്തിൽ കർത്താവെ മറക്കുവാനാവാത്ത ഒരു ദിനമാക്കി അങ്ങ് മാറ്റിയതിനായി സ്തോത്രം. പരിശുദ്ധാത്മാവിന്റെ വലിയ കവിഞ്ഞൊഴുക്ക് അവരുടെ ജീവിതത്തിൽ രുചിച്ചറിയുവാൻ സ്വർഗം കൃപ ചെയ്തതിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവെ. അവരുടെ ജീവിതത്തിൽ രൂപാന്തരം വരുത്തുമാറ് ദൈവത്തിന്റെ വലിയ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ അവരുടെ ജീവിതത്തിൽ നടത്തുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. രോഗികളായി കടന്നു വന്നവർക്ക് അങ്ങ് സൗഖ്യം കൊടുത്തതിനായി സ്തോത്രം. അവൻ ഭാരത്തോടെ കടന്നു വന്നവർക്ക് അവരുടെ ഭാരങ്ങളെ കർത്താവ് മാറ്റിയതിനായി സ്തോത്രം. സമാധാനമില്ലാതെ കടന്നു വന്നവർക്ക് അവരുടെ സമാധാനത്തെ കർത്താവ് മടക്കി നൽകിയതിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവെ. ഞങ്ങളുടെ ദൈവം ഇന്ന് പകൽക്കാലം വലിയവ ചെയ്തതിനായി സ്തോത്രം. വലിയവ ഞങ്ങളുടെ നടുവിൽ ചെയ്തതിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവെ. കടന്നു വന്ന ജനത്തെയെല്ലാം അങ്ങ് അനുഗ്രഹിച്ച വിധങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്ന കർത്താവെ. ഈ ദിവസങ്ങളിൽ നടക്കുന്ന എല്ലാ പ്രാർത്ഥനാ കൂട്ടായ്മകളും ഞങ്ങളുടെ സഭയ്ക്ക്, ദേശത്തിന് കർത്താവെ, പ്രിയപ്പെട്ടവർക്ക് അനുഗ്രഹമായി അങ്ങ് തീർക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. പകൽക്കാലം കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഒരിക്കൽ കൂടെ ഞങ്ങളുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന യാചന അങ്ങ് കേട്ടതിനായി സ്തോത്രം. സകലമാന മഹത്വം അങ്ങേക്ക് തരുന്നു യേശു കർത്താവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ. നമ്മുടെ കർത്താവ് യേശു കർത്താവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും ആശ്വസിപ്പിച്ചു വഴി നടത്തുന്ന പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും കാവലും പ്രത്യേക ഇന്ന് പകൽക്കാലം കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും ഇപ്പോഴും എപ്പോഴും കർത്താവിന്റെ വരോളം ഉണ്ടായിരിക്കുമാറാകട്ടെ. യേശു ക്രിസ്തു മുഖാന്തരം ചെയ്യുന്ന ദൈവത്തിനെ സ്തുതിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.